ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്മാൻ മംഗളൂരിന്റെ ലെവൽ 2 അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വികം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामी इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പിന്നെ അധ്യായം 2 ഗീത. ഹരേ കൃഷ്ണ. ഗീതാ വിഷയ സംഗ്രഹം. അപ്പൊ അധ്യായം ഇന്നലെ 1 കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ മനസ്സിലാക്കി അർജുനൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് ഓരോ ഒഴി കഴിവുകളൊക്കെ പറഞ്ഞ് ആ തേരില് ഒരു ഇരിപ്പായി അല്ലെ, വില്ലും ശരങ്ങളും എല്ലാം താഴെ ഇട്ട് തേരിലൊരു ഇരിപ്പായി. അപ്പൊ അർജുനൻ കൊടുക്കുന്ന ആ ഒരു 5 കാര്യങ്ങൾ ഏതൊക്കെയായിരുന്നു ഇന്നലെ? അർജുനൻ ഏതൊക്കെയാണ് കാര്യങ്ങൾ പറയാം? യുദ്ധം ചെയ്യാതിരിക്കാനുള്ള 5 കാരണങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് 5 കാര്യങ്ങൾ? നമ്മൾ ലെവൽ 1 പഠിച്ചു. അതേ ഇന്നലെ പഠിച്ചു. 2 പ്രാവശ്യം റിപ്പീറ്റ് ആയി. ഇത് ഗുരുക്കന്മാരെ കൊല്ലാൻ പറ്റില്ല. അതല്ല 5 കാരണങ്ങളുണ്ട്. നമ്മൾ 5 കാരണങ്ങൾ ആ രീതിയിൽ പറയണം. ഏതൊക്കെയാണ് 5 കാരണങ്ങൾ? ആദ്യത്തെ എന്താണ്? മൃദുല ഹൃദയത്വം. ഗുരുക്കന്മാരെ. രണ്ടാമത്തെ എന്താണ്? ഭൗതിക സുഖാനുഭവങ്ങൾ. മൂന്നാമത്തെ പാപം. 4ാമത്തെ പാരമ്പര്യം. കുടുംബ പാരമ്പര്യം. 5 തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. അതാണ്. അപ്പൊ ഇതാണ് പറയേണ്ടത്. അപ്പോ ആദ്യം മൃദുല ഹൃദയത്വം, പിന്നെ ഭൗതിക സുഖാനുഭവങ്ങൾ, പിന്നെ പാപം, പിന്നെന്താണ് കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ. ഇതാണ് 5 കാരണങ്ങൾ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കഴിവുകളൊക്കെ പറഞ്ഞ് അർജുനൻ എന്താണ് യുദ്ധം ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ആ വില്ലും ശരങ്ങളെല്ലാം താഴെ ഇട്ട് രഥത്തില് ഒരു ഇരിപ്പായി. ഇപ്പോ 2ാമത്തെ അധ്യായത്തിൽ നിന്നാണ് നമ്മൾ ഗീതാ വിഷയ സംഗ്രഹം എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാല്, അതായത് നമുക്കറിയാം 18 അധ്യായങ്ങളെ നമ്മൾ കർമ്മയോഗ, ഭക്തിയോഗ, ജ്ഞാനയോഗ അങ്ങനെയാണ് നമ്മൾ വിഭജനം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തിൽ എന്താന്ന് പറഞ്ഞാല് ഇതൊരു സംക്ഷിപ്ത രൂപമാണ് ഭഗവത്ഗീതയുടെ. എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. ഇവിടെ ഭഗവാൻ കർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഭക്തിയെക്കുറിച്ച് പറയുന്നുണ്ട് ഭഗവാൻ. അപ്പൊ എല്ലാ ജ്ഞാനവും ഭഗവാൻ ഇതിൽ കൊടുക്കുന്നതുകൊണ്ട് ഇത് ഗീതാ വിഷയ സംഗ്രഹമാണ്. അപ്പൊ ഒരു സമ്മറിയാണ്. ഭഗവത്ഗീതയുടെ സാരം മൊത്തം ഇതിൽ നമുക്ക് ഈ അധ്യായത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. അപ്പോ നോക്കാം നമുക്ക് എന്താണ് ഭഗവാൻ ഇതിൽ സംസാരിക്കുക. അപ്പൊ ഇതിലാണ് നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. ആദ്യത്തെ അധ്യായത്തിൽ മുഴുവൻ എന്താണ്, അർജുനൻ ഓരോ ഒഴികഴിവുകളൊക്കെ പറയുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ എല്ലാം ശ്രദ്ധയോട് കേട്ടു. അർജുനൻ എന്താണോ പറയാനുള്ളത് എല്ലാം കേട്ടപ്പോ ഒരു ഗുരുവിന്റെ ലക്ഷണമാണ് ഭഗവാൻ കാണിച്ചു തന്നത്. അതായത് നമ്മൾ ഒരു നല്ല കേൾവിക്കാരനായിരിക്കണം, എങ്കിലേ നമുക്ക് മറ്റുള്ളവരെ മുന്നോട്ട് ആധ്യാത്മിക വഴിയിൽ നയിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പൊ നല്ലൊരു കേൾവിക്കാരനായിരുന്നു കൃഷ്ണൻ. അപ്പൊ എല്ലാം കേട്ടു. ഇന്നാണ് ഭഗവാൻ 2ാമത്തെ അധ്യായത്തിലെ 6ാം ശ്ലോകത്തിലാണ് 2ാം ശ്ലോകത്തിലാണ് ഭഗവാൻ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തം ഇദം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ
കരുണാർദ്രനായി അശ്രുകൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പോ അർജുനൻ എന്താണ്? കരുണാർദ്രനായി, കരുണ കൊണ്ടാണ്, കരുണ മൂലമാണ് അർജുനന് യുദ്ധം ചെയ്യാതിരിക്കാൻ കഴിയുന്നത്. അതായത് സങ്കടം തോന്നുകയാണ് അല്ലെ, അനുകമ്പ വരികയാണ്, സഹതാപം വരികയാണ്. അവനവന്റെ ആൾക്കാർ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നത് കാണുമ്പോൾ അർജുനന് സഹിക്കുന്നില്ല. അപ്പൊ അശ്രുകൾ, കണ്ണുനീരിങ്ങനെ ഒഴുകാണ്. അപ്പൊ ആ രീതിയിൽ നിൽക്കുന്ന അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. എന്താണ് മധുസൂദനൻ എന്ന് പറഞ്ഞാല്? എന്തുകൊണ്ടാ ഭഗവാനെ നമ്മൾ മധുസൂദന എന്ന് വിളിക്കുന്നത്? മധു എന്ന രാക്ഷസനെ കൊന്നതുകൊണ്ട്. മധു എന്ന രാക്ഷസനെ. മാധവ എന്ന് എന്തിനോട്ട് വിളിക്കും ഭഗവാനെ? മാധവ എന്ന് ലക്ഷ്മി ദേവിയുടെ പതി. ലക്ഷ്മി ദേവിയുടെ പതി ആയതുകൊണ്ട് മാധവാണ്. അപ്പൊ അങ്ങനെ. അപ്പൊ ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണുനീരും എല്ലാം എന്താണ്? ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ എന്താണ്? നമുക്കിപ്പോ ആത്മാവ് എന്താ, ശരീരം എന്താ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഭൗതികമായി നശിക്കുന്ന ആ സംഭവത്തെ കുറിച്ച് നമ്മൾ വിലപിക്കില്ല അല്ലെ. അതാണ് ഇപ്പൊ അർജുനൻ എന്താ ചെയ്യുന്നത്? ആത്മജ്ഞാനമില്ല, അതുകൊണ്ട് ഇപ്പൊ അർജുനൻ മുന്നേ ഭഗവാൻ കൊടുക്കാൻ പോവാണ്. അതായത് ഭൗതികമായിട്ടുള്ള നമുക്ക് അനുകമ്പ എല്ലാം വരുന്നത് എന്താണ്? ആ കണ്ണുനീരെല്ലാം എന്തിന്റെ ലക്ഷണമാണ്? അജ്ഞാനത്തിന്റെ. അതായത് ആത്മാവിനെ കുറിച്ചുള്ള ആ സനാതനമായ അതീന്ദ്രിയമായ ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ കുറിച്ചുള്ള ആ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് അർജുനനെ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അതൊക്കെയാണ് അർജുനന്റെ ആ ലക്ഷണങ്ങൾ അർജുനൻ കാണിക്കുന്നത്. അപ്പൊ ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ ഒരാൾ വെള്ളത്തിൽ മുങ്ങുമ്പോ അദ്ദേഹത്തിന്റെ തുണി പിടിച്ചിട്ടല്ല നമ്മൾ അദ്ദേഹത്തിന്റെ ജാക്കറ്റോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തുണി മാത്രം രക്ഷിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്? അദ്ദേഹത്തിനെയാണ് നമുക്ക് രക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെയാണ് എന്നും, അതായത് ഭൗതിക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഈ ശരീരം അത് നശിക്കാനുള്ളതാണ്. അതിന് അനശ്വരത ഇല്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ അത് നശിക്കും. പക്ഷെ അതിന്റെ ഉള്ളിൽ വസിക്കുന്ന ശാശ്വതമായ ആത്മാവിനോടാണ് നമുക്ക് അനുകമ്പ വരേണ്ടത്. അതാണ് ശരിയായ ആത്മസാക്ഷാത്കാരം. ആത്മാവിനോട് എങ്ങനെയാണ് നമുക്ക് അനുകമ്പ കാണിക്കാൻ പറ്റുന്നത്? അതായത് അതിനെ ഉയർത്തണം നമ്മൾ. ആ ആത്മാവിനെ ഉയർത്താൻ എങ്ങനെയാണ് ഞാൻ എപ്പോഴും പറയും, അതായത് സ്വാധ്യായങ്ങൾ ചെയ്യുക, അതായത് ഭഗവാന്റെ പുസ്തകങ്ങൾ വായിക്കുക, ഭഗവാന്റെ ഹരിനാമം ചൊല്ലുക, ഭഗവാന്റെ കാര്യങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ അതെന്താണ്? അത് നമ്മൾ ആത്മാവിനെ ഉയർത്താണ്. ആ ആത്മാവിനോടുള്ള ശരിയായ അനുകമ്പ അതാണ്. കാരണം എന്താണ്? നമ്മൾ ആത്മാവിനെ മോചിപ്പിക്കുകയാണ്. ജനന മരണത്തിന്റെ ആ ചക്രത്തിൽ നിന്ന് നമ്മൾ ആത്മാവിനെ എന്നേക്കുമായിട്ട് മോചിപ്പിക്കുകയാണ്. അതാണ് ശരിയായ അനുകമ്പ. അതാണ് ആത്മസാക്ഷാത്കാരവും. ഇപ്പൊ ഇവിടെ മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭഗവാനെ മധുസൂദന എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ അർജുനൻ വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന ആ വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. ഇപ്പോ എന്തുകൊണ്ട് മധുസൂദന എന്ന് ഭഗവാൻ ഇവിടെ വിളിക്കുന്നു? അതായത് അർജുനന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങളുണ്ട് അല്ലെ. അസുരന്മാരെ പോലെയാണ് ഈ സംശയങ്ങളൊക്കെ. അതിനെ വധിക്കാൻ ആർക്കാണ് കഴിയുക? അസുരന്മാരെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാനെ മധുസൂദന എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ടാണ്? ആ അർജുനന്റെ മനസ്സിൽ ഉണ്ടായിരിക്കുന്ന ആ അസുരന്മാരാകുന്ന ആ സംശയങ്ങളെ നീക്കിത്തരാനാണ്, അതിനെ നശിപ്പിക്കാനാണ് ഭഗവാനെ മധുസൂദന എന്ന് വിളിക്കുന്നത്. ഇവിടുന്നാണ് ഭഗവാൻ സംസാരിക്കുന്നത് 2-ാം അധ്യായം 2-ാം ശ്ലോകത്തില്. പക്ഷെ 1-ാം അധ്യായത്തിൽ 25-ാം ശ്ലോകത്തിൽ ഭഗവാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിരുന്നു, രഥത്തെ കൊണ്ടുപോയി ഇരു സൈന്യങ്ങൾക്ക് മധ്യത്തിൽ നിർത്തി കൊടുത്തിട്ട് അർജുനനോട് പറഞ്ഞു, ആ വംശത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നിട്ടുള്ളത് അവരെ നോക്കാൻ പറഞ്ഞു. അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടുന്നാണ് ഭഗവാൻ സംസാരിക്കാൻ പോകുന്നത്. ഇവിടെ ഇത് ഭഗവാൻ പറയുന്നത് എന്താ പറയുന്നേ? കുതസ്വാകശ്മലമിതം വിഷമേസം ഉപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നിന്നെ നയിക്കുക. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്, ഇങ്ങനെയൊക്കെ അർജുനൻ വിലപിക്കല്ലേ, ഇങ്ങനെയൊക്കെ സങ്കടപ്പെട്ട് കണ്ണീരൊഴുക്കിയിരിക്കുകയാണല്ലോ, ഓരോ ഒഴികഴിവൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അർജുനനോട് ഭഗവാൻ ചോദിക്കണേ, നിനക്ക് എവിടുന്നാണ് ഇങ്ങനെ ഒരു മാലിന്യം വന്നു പെട്ടത് അർജുന? കാരണം എന്താണ്? അർജുനൻ ഒരു വില്ലാളി വീരനാണ്, ധീരനായ ഒരു പോരാളിയാണ്, ബുദ്ധിശാലിയാണ്. എന്നിട്ടും അർജുനൻ ഒരുപാട് യുദ്ധങ്ങളെയൊക്കെ ജയിച്ച ഒരു വ്യക്തിയായിട്ട് പോലും എങ്ങനെയാണ് അർജുനൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്? ഈ രീതിയിലെല്ലാം ചിന്തിക്കുന്നത് അർജുനൻ ഒട്ടും തന്നെ യോജിക്കുന്നില്ല. ഇതിപ്പോ ഉപരിലോകങ്ങളിലേക്കല്ല നിന്നെ നയിക്കുന്നത്. അതെന്താണ്? അകീർത്തിയിലേക്കാണ്. കാരണം അർജുനൻ ഒരു സൽപ്പേരുണ്ട്, അർജുനന് ഒരുപാട് സൽപ്പേരെടുത്ത വ്യക്തിയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള ആ സ്വഭാവം കാരണം ആൾക്കാർ എന്താ പറയാ? അർജുനൻ എന്താണ്? ഭീരുവായി യുദ്ധരംഗത്തിൽ നിന്ന് ഒളിച്ചോടി. കാരണം അർജുനൻ അവരുടെ എന്താ പറയാ, ബന്ധുമിത്രാദികളെയോ ഗുരുസ്ഥാനത്തുള്ളവരെയോ പിതാമഹന്റെ സ്ഥാനത്തുള്ളവരെ കണ്ടിട്ട് അർജുനന് അനുകമ്പ തോന്നി, സഹതാപം തോന്നിയെന്ന് ആരും പറയില്ല. പക്ഷെ അർജുനനെ എന്താ പറയാ, ആൾക്കാര് അതായത് അകീർത്തിയിലേക്കാണ് അത് നയിക്കുന്നത്. കാരണം ആൾക്കാർ പറയും അർജുനൻ ഭീരുവായി യുദ്ധരംഗത്തിൽ നിന്ന് ഓടി എന്ന് മാത്രമേ ആൾക്കാർ പറയുള്ളൂ. അപ്പൊ അത് നിനക്ക് അകീർത്തിയിലേക്കാണ് നയിക്കുന്നതെന്ന്
ഭഗവാൻ പറയുന്നത്. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതായത് നമുക്കിപ്പോ പരമസത്യം എന്ന് പറയുമ്പോൾ അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് നമ്മൾ പറയും, അതായത് നിരപേക്ഷ തത്വം എന്നും പറയും, അല്ലെങ്കിൽ പരമസത്യം എന്നും പറയും. അപ്പൊ ഈ പരമസത്യത്തെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ അതിനെ സമാനമായ 3 ഭാവങ്ങളിൽ നമുക്കറിയാം. എന്താണ് പരമാത്മാ ഭാവം, ഫസ്റ്റ് എന്താ പറയാ നമ്മള് ബ്രഹ്മൻ, പരമാത്മൻ, പിന്നെ ഭഗവാൻ എന്ന ഭാവം. അങ്ങനെയാണ് നമ്മൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്നത്. പരമസത്യത്തെ നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക? ബ്രഹ്മം, പരമാത്മാ, പിന്നെന്താണ് നമുക്ക് ഭഗവാൻ എന്ന 3 രീതിയിൽ നമ്മൾ നേരത്തെ പഠിച്ചു. 3 രീതിയിലാണ് നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയുന്നത്, അതായത് പരമസത്യത്തെ. അപ്പൊ പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായി നമുക്കറിയാം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു രൂപമില്ല, വ്യക്തമായ ഒരു രൂപമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ വെളിച്ചത്തിലേക്ക് ലയിക്കുന്നതാണ് നമുക്ക് ബ്രഹ്മം എന്ന് പറയും. പരമാത്മ അത് ജ്ഞാനികൾക്കാണ് അത് ഇഷ്ടം. പിന്നെ പരമാത്മ എന്ന് പറയുമ്പോൾ നമുക്ക് യോഗികളെ മനസ്സിലാക്കി, അതായത് യോഗികളെ എങ്ങനെയാണ് അവർ അഷ്ടസിദ്ധികളിലൂടെ എന്താ പറയാ അഷ്ടാംഗ യോഗത്തിലൂടെ അവരെന്താണ് ഭഗവാനെ ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാഭാവത്തിൽ ചതുർഭുജാധാരിയായ ആ പരമാത്മാഭാവത്തിൽ ഭഗവാനെ ധ്യാനിക്കുകയും അതിനെ പ്രാപിക്കാനാണ് അവർ ആഗ്രഹിക്കുക. അപ്പൊ ഭഗവാൻ എന്നുള്ളത് അവസാനത്തെ ഘട്ടമാണ്. 3 ഘട്ടത്തിലെ അവസാനത്തെ എന്താണ്? ഭക്തന്മാർ എന്താണ് എപ്പോഴും ഭഗവാനെ ഇരു കൈകളോടുകൂടി ദ്വിഭുജാധാരിയ ത്രിഭംഗ ലളിതനായ എന്താണ് ആ ശ്യാമസുന്ദര രൂപത്തിലാണ് ഭഗവാനെ ഇഷ്ടപ്പെടുന്നത്. അതാണ് ഭഗവാൻ. അത് ഭക്തിയോഗത്തിലൂടെ മാത്രമാണ് അത് സാധിക്കുന്നത്. അതാണ് പൂർണ്ണമായ ആ ഒരു മനസ്സിലാക്കൽ ഭഗവാനെ. അപ്പൊ ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ ഉദാഹരണം കൊടുത്തിരുന്നു, സൂര്യനോട് അല്ലെ ഉപമിച്ചു. ഇപ്പൊ നമുക്ക് എന്താണ് നമുക്ക് പുറത്ത് വെളിച്ചമായി എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്കറിയാം അവിടെ സൂര്യന്റെ സാന്നിധ്യം ഉണ്ടെന്ന്. എന്താണ് ആ സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവ് എന്താണ്? ആ വെളിച്ചമാണ് അല്ലെ, സൂര്യപ്രകാശം. അപ്പൊ ഈ സൂര്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? വെറും പ്രകാശമല്ല. ആദ്യം നമുക്ക് എന്ത് തോന്നും? സൂര്യൻ എന്ന് പറയുമ്പോൾ ആ വെളിച്ചം മാത്രം. അത് കഴിഞ്ഞ് കുറച്ചും കൂടി കഴിയുമ്പോൾ എന്താണ്? സൂര്യൻ വെളിച്ചം മാത്രമല്ല, സൂര്യൻ ഒരു ഉപരിതലവും ഉണ്ട്, ആ സൺ ഡിസ്ക് അല്ലെങ്കിൽ സൺ സർഫേസ് എന്ന് പറയും നമ്മള്. അപ്പൊ സൂര്യൻ എന്ന് പറയുമ്പോൾ വരും പ്രകാശം മാത്രമല്ല, സൂര്യൻ ഉപരിതലമുണ്ട്. അതല്ലാതെ ഇനിയും കുറച്ചും കൂടി നമ്മൾ സൂര്യനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാവുക? അവിടെ സൂര്യഗ്രഹം എന്ന് പറയും. അതായത് സൂര്യഗ്രഹം ഉണ്ട്, അവിടെ സൂര്യദേവനുണ്ട്, അവിടെ സൂര്യദേവൻ വസിക്കുന്നുണ്ട്, അവിടെ സൂര്യദേവനുണ്ട്, വിവസ്വൻ എന്ന പേരുണ്ട് സൂര്യദേവന് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ ഭഗവാൻ, ഇപ്പൊ നമ്മൾ ഭഗവാൻ എന്ന ആ ഒരു വാക്കിനെ നിർവചിച്ചിട്ടുള്ളത് ആരാണ് ഭഗവാൻ എന്ന വാക്ക് കൊടുത്തത്? പരാശരമുനി. അപ്പൊ ഈ പരാശരമുനി ആരാണ്? വേദവ്യാസരുടെ അച്ഛനാണ്. വേദവ്യാസരുടെ അച്ഛനായ പരാശരമുനിയാണ് ഭഗവാൻ എന്ന ആ ശബ്ദത്തെ നിർവചിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നുള്ള ഈ 6 കാര്യങ്ങളും പരിപൂർണതയിൽ ആർക്കാണോ ഉള്ളത് അവരാണ് ഭഗവാൻ. അത് ആരാണ്? ശ്രീകൃഷ്ണനാണ്. അതാണ് സമ്പത്തായാലും ശക്തിയായാലും യശസ്, സൗന്ദര്യം, ജ്ഞാനം ഇത് പരിപൂർണമായിട്ട് ഉൾക്കൊള്ളുന്ന ആരാണ്? നമ്മുടെ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ അതുകൊണ്ടാണ് ആ ഭഗവാൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അല്ലാതെ നമുക്ക് ബാക്കിയെല്ലാം അർജുന ഉവാച, സഞ്ജയ ഉവാച, ധൃതരാഷ്ട്ര ഉവാച എന്നാണ്. പക്ഷെ നമുക്ക് ഇവിടെ എവിടെയും ശ്രീകൃഷ്ണ ഉവാച എന്ന് പറയുന്നില്ല, ഇവിടെ ഭഗവാൻ ഉവാച എന്നാണ് നമ്മൾ കാണുന്നത്. 3-ാമത്തെ ശ്ലോകം. ക്ലൈബ്യം മാം സ്മഗമഃ പാർത്ഥാനൈത്വം നൈതത്വയുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. അവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നു, ഹേ പാർത്ഥ, തരം താണ ഈ ആണത്വമില്ലായ്മ ആ ആണത്വമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ, അതായത് എന്താണ് പരന്തപ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? ശത്രുക്കളെ ജയിക്കുന്നവനെ, ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിക്കൂ, എഴുന്നേൽക്കൂ. അപ്പോ ഈ വീക്ക്നെസ്, അതായത് ദൗർബല്യം എന്ന് പറയുമ്പോൾ ആ ഭഗവാൻ പറയണം, അതായത് അർജുനനിപ്പോ എതിർപക്ഷത്ത് കുടുംബക്കാരെ, ബന്ധുമിത്രാദികളെ, ഗുരുവിന്റെ സ്ഥാനത്തുള്ളവരെ എല്ലാം കാണുമ്പോൾ അർജുനന് ആ ഒരു ഹൃദയ ദൗർബല്യം ഉണ്ടാകുകയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയണ ഈ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ, കാരണം ഇത് നിനക്ക് യോജിച്ചതല്ല എന്ന് പാർത്ഥ, ഇവിടെ പാർത്ഥ എന്ന് വിളിക്കുന്നു. അർജുനനെ പാർത്ഥ എന്ന് വിളിക്കുന്നത് കാരണം എന്താണ്? അർജുനന്റെ അമ്മയുടെ പേരെന്താണ്? കുന്തി ദേവിയാണ്. പക്ഷെ കുന്തി ദേവിക്ക് ഇനി വേറൊരു പേരും കൂടിയുണ്ട്, പൃഥ. അതുകൊണ്ടാണ് പാർത്ഥ എന്ന് വിളിക്കുന്നത്. പൃഥയുടെ മകനായതുകൊണ്ട് പാർത്ഥ എന്ന് വിളിക്കുന്നു.
അതാണ് ഇവിടെ വിളിക്കുന്നത്. പിന്നെ എന്താണ് പരന്തപ. പരന്തപ എന്ന് പറഞ്ഞ എന്താണ്? ശത്രുക്കളെ കീഴടക്കുന്നവൻ, അതാണ് ശത്രുക്കളെ ജയിക്കുന്നവനാണ് ആര്? അർജുനൻ. അതുകൊണ്ടാണ് പരന്തപ എന്ന് വിളിക്കുന്നത്. ഇവിടെ പാർത്ഥൻ പൃഥയുടെ പുത്രൻ, കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തി. അതുകൊണ്ടാണ് പാർത്ഥ എന്ന് വിളിക്കുന്നത്. പിന്നെ കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. വരും അർജുനൻ കൃഷ്ണനും സുഹൃത്ത് ബന്ധം മാത്രമല്ല, അവർക്ക് രക്തബന്ധം കൂടിയുണ്ട്. എങ്ങനെയാണ്? ആ കൃഷ്ണന്റെ അച്ഛന്റെ, അതായത് അച്ഛനായ വസുദേവരുടെ അനിയത്തിയാണ് ആര്? സഹോദരിയാണ് കുന്തി ദേവി. അപ്പോ അമ്മായിയുടെ മകനും കൂടിയാണ് ആര്? അർജുനൻ. അതങ്ങനെ ഒരു ബന്ധം കൂടി അവർ തമ്മിലുണ്ട്. പേരിനു മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോ എന്താ അർത്ഥം? അതായത് ഇവിടെ പേരിന് മാത്രം എന്ന് പറയേണ്ടത്, അതായത് ചിലരെന്താണ് ക്ഷത്രിയ കുടുംബത്തിൽ ജനിക്കും, പക്ഷെ എന്നാൽ ക്ഷത്രിയന് വേണ്ടുന്ന ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവരെ നമ്മൾ എന്ത് വിളിക്കും? ക്ഷത്രബന്ധു. എന്താണ് പറയാ? ക്ഷത്രബന്ധു എന്ന് വിളിക്കും. അപ്പൊ ക്ഷത്രബന്ധു എന്ന് പറഞ്ഞാൽ ക്ഷത്രിയ കുടുംബത്തിൽ ജനിച്ചിട്ട് ക്ഷത്രിയന് വേണ്ടുന്ന ഗുണങ്ങളൊന്നും ഇല്ലാത്തവൻ. അതേപോലെ ബ്രഹ്മബന്ധു എന്ന് പറയും. ബ്രഹ്മബന്ധു എന്ന് പറഞ്ഞ എന്താണ്? ബ്രാഹ്മണ കുലത്തിൽ ജനിക്കുന്നു, പക്ഷെ ബ്രാഹ്മണന് വേണ്ടുന്ന ഒരു ഗുണവും അവർക്ക് ഉണ്ടായിരിക്കില്ല. പേരിന് മാത്രം ബ്രാഹ്മണൻ, അതേപോലെ പേരിന് മാത്രം ക്ഷത്രിയൻ, പക്ഷെ വേണ്ടുന്ന ഗുണങ്ങളൊന്നും അവർക്ക് ഉണ്ടായിരിക്കില്ല. അപ്പൊ അവര് ക്ഷത്രബന്ധു അല്ലെങ്കിൽ ബ്രഹ്മബന്ധു എന്നാണ് പറയുന്നത്. അപ്പൊ സ്വപിതാവിന് ഇങ്ങനെയുള്ള സന്തതികൾ എന്താ ചെയ്യുന്നത്? അവരുടെ സ്വന്തം ആ കുടുംബത്തിന്റെ വില കളയാണ് അല്ലെ. അവർക്കൊരു വില ഉണ്ടാവില്ലേ? ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ അവന്റേതായ ധാർമ്മിക ബാധ്യത ഉണ്ട്, ക്ഷത്രിയൻ എന്ന് പറയുമ്പോൾ അവന്റേതായ ധാർമ്മിക ബാധ്യത. പക്ഷെ ആ കുലത്തിൽ ജനിച്ച് അതിന് വേണ്ടുന്ന യോഗ്യതകൾ നേടിയെടുത്തില്ലെങ്കിൽ ആ വില കുറയാണല്ലോ ആ സന്തതികൾ അല്ലെ. അങ്ങനെ ആ കുലത്തിന്റെ വില പോലും കളയുന്ന, അല്ലെങ്കിൽ അതിന്റെ ആ കുലത്തിന്റെ അന്തസ്സ് കളയുന്ന മക്കളായിരിക്കും അവരൊക്കെ. അതാണ് പറയുന്നത്. അപ്പൊ അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത പെട്ടവനായിട്ട് കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് കൃഷ്ണൻ അത്രയും അർജുനനെ പ്രേരിപ്പിക്കുന്നത്. നല്ലൊരു കുടുംബത്തിൽ ജനിച്ചവനാണ് അർജുനൻ. അതുകൊണ്ടാണ് ഭാരത, കൗന്ദേയ എന്നൊക്കെ കൃഷ്ണൻ വിളിക്കുന്നത്. കാരണം അത്രയും കുടുംബ മഹിമയുണ്ട്, അത്രയും അന്തസ്സായ കുടുംബമാണ് ആരുടെ? നമ്മുടെ അർജുനന്റെ. അപ്പൊ അങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ച് ആ അന്തസ്സിനെ കളയാൻ അർജുനൻ ഇങ്ങനെ തുനിഞ്ഞു നിൽക്കുമ്പോൾ അത് ഭഗവാൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, നിനക്ക് യോജിച്ചതല്ല ഇതെല്ലാം അർജുന, എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ പറയുന്നത്. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹ വരിസൂദന. അർജുനൻ പറഞ്ഞു. അപ്പൊ അർജുനൻ പറയണേ, നാശകനായ അല്ലയോ മധുസൂദന. ഭഗവാനെ വിളിക്കുകയാണ് മധുസൂദന, ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ. അരിസൂദന. അരി എന്ന് പറഞ്ഞ എന്താണ്? അരി എന്ന് പറയുമ്പോ ശത്രു. അരിസൂദന, മധുസൂദന, അങ്ങനെ. അപ്പൊ അരിസൂദന എന്ന് പറയുമ്പോൾ ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ. അപ്പോ പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും. അതായത് ചോദിക്കാണ്, ഇപ്പൊ മുമ്പിൽ നിൽക്കുന്നത് ആരാണ്? ഗുരുവിന്റെ സ്ഥാനത്ത്, അതായത് എല്ലാ അഭ്യാസമുറകളും, യുദ്ധത്തിന്റെ അഭ്യാസമുറകളെല്ലാം പഠിപ്പിച്ച ഗുരുവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ദ്രോണാചാര്യരുണ്ട്. പിതാമഹനായി, അതായത് അച്ഛൻ മരിച്ചിട്ടും എന്താ പറയാ നല്ലതുപോലെ പരിപാലിച്ചു വന്ന ആ പിതാമഹൻ നിൽക്കുന്നു. സഹോദരങ്ങളുടെ സ്ഥാനത്തുള്ളവർ, ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങളാൽ അവരെ തിരിച്ചടിക്കുന്നത് എന്ന് അർജുനൻ ചോദിക്കാണ്. ഇപ്പൊ എന്താ പറയുന്നത്? അതായത് ഗുരുജനങ്ങളോട് വാക്സമരത്തിൽ പോലും ഏർപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് സാമാന്യ മര്യാദ. അപ്പൊ നമുക്ക് എന്താണ്? ഗുരുവിനെ എപ്പോഴും നമ്മൾ ആ ഭഗവാന് തുല്യരായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം എന്താണ്? നമുക്ക് ഉള്ളിലുള്ള ഭഗവാൻ എങ്ങനെയാണ്? ചൈത്യഗുരു. അപ്പൊ ആ ചൈത്യഗുരു ഉള്ളിലാണ്. അപ്പൊ നമുക്ക് പുറമെ ആ ഭഗവാന്റെ വേറൊരു രൂപമാണ് നമുക്ക് ഗുരുവിനെ കിട്ടുന്നത്, ആധ്യാത്മിക ഗുരുവിനെ. കാരണം എന്താണ്? നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം അവര് കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അത് നമുക്ക് പഠിപ്പിച്ചു തരും. നമുക്ക് 4-ാം അധ്യായത്തിൽ കണ്ടു അല്ലെ. ഗുരു എന്താണ്? ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ് തത്വദർശിനഃ. അതായത് അവര് സത്യത്തെ കണ്ടു മനസ്സിലാക്കിയ ആൾക്കാരായിരിക്കും. അവര് നമുക്ക് ആ സത്യത്തെ മനസ്സിലാക്കി തരുന്നു. അപ്പോ ഗുരുവിനെ ആ ഭഗവാന് തുല്യമായി നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം, അവരെ നമ്മൾ വിനയപൂർവ്വം സമീപിക്കണം എന്നൊക്കെയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കെ ഞാൻ അവരെ എങ്ങനെയാണ്? വാക് സമരത്തിൽ പോലും നമ്മൾ ഏർപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ അവരെ എങ്ങനെയാണ് ആ അസ്ത്രങ്ങളാൽ അവരെ ഞാൻ തിരിച്ചടിക്കാൻ കഴിയുന്നത്? അത് ആ കാര്യമെല്ലാം അർജുനൻ പറയാണ്. ഇപ്പൊ ആരോട്? നമ്മുടെ ഒരു എന്താ പറയാ കൃഷ്ണനോട് പറയാണ്. തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണന് തുനിയുമോ? അപ്പൊ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്. അതായത് അങ്ങനെ ഇപ്പൊ കൃഷ്ണന്റെ മുന്നില് പിതാമഹനായ ഉഗ്രസേനനെ കൊണ്ടു നിർത്തിയാൽ, അല്ലെങ്കിൽ സന്ദീപനി മുനി ആരാണ്? നമ്മുടെ കൃഷ്ണനും ബലരാമനും ഒക്കെ വിദ്യാഭ്യാസം എല്ലാം എന്താ പറയാ പൂർത്തീകരിച്ചത് എവിടെയാണ്? സന്ദീപനി മുനിയുടെ ആശ്രമത്തിലാണ്. അപ്പൊ ചോദിക്കണം, അങ്ങനെ സന്ദീപനി മുനിയോ എതിർക്കാൻ കൃഷ്ണന് തുനിയുമോ? കൃഷ്ണന് കഴിയോ അതൊക്കെ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച ചില വാദമുഖങ്ങൾ. ഇങ്ങനെയാണ് അർജുനൻ കൃഷ്ണനോട്
അങ്ങനെ വാദത്തിൽ ഏർപ്പെടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന്. അപ്പൊ പറയണേ, ഗുരുൻ ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും മപീഹലോകേ ഹത്വാർത്ഥ കാമാംസു ഗുരുനി ഹൈവാൻ ഭുഞ്ചീയ ഭോഗാൻ രുധിരപ്രദിഗ്ധാൻ. ഇപ്പൊ ഇവിടെ എന്താ അർജുനൻ പറയുന്ന ഒരു കാരണം, അതായത് എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് എന്താണ്, ഞാൻ ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാകും. അപ്പൊ അർജുനൻ ഒരു ക്ഷത്രിയനാണ്. ഒരു ക്ഷത്രിയ ധർമ്മം വിട്ടിട്ട് ഇപ്പൊ അർജുനൻ പറയാണ്, ഞാൻ വേണമെങ്കിൽ കാട്ടിലേക്ക് പോയിക്കോളാം, ഞാൻ സന്യസിച്ചോളാം, ഞാൻ വേണമെങ്കിൽ ഭിക്ഷ യാചിച്ച് ജീവിച്ചോളാം. കാരണം എന്താണ്, ഈ ഗുരുജനങ്ങളുടെ ജീവിതം എടുത്ത് പന്താടുന്നതിനേക്കാൾ നല്ലത് അതൊക്കെ തന്നെയല്ലേ. അതാണ് ചിന്തിക്കുന്ന അർജുനൻ. അപ്പൊ അവനവന്റെ ധാർമ്മിക ബാധ്യതയിൽ നിന്ന് എന്താ പറയുക, ഒളിച്ചോട്ടമാണിത്. പിന്മാറാണ്. അത് ശരിയല്ലല്ലോ. കാരണം നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മുടെ ധാർമ്മിക ബാധ്യത നിർവഹിച്ചേ മതിയാവുള്ളൂ. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന ഈ സുഖങ്ങളെല്ലാം എന്താണ്, രക്തപങ്കിലമായിരിക്കും. അതാണ് ഇപ്പൊ പറയുന്നത്. ഇപ്പോ അവരൊക്കെ തെറ്റായിരിക്കാം. അതായത് ഗുരുവിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ദ്രോണാചാര്യരാവട്ടെ, പിതാമഹനായ ഭീഷ്മരാവട്ടെ, അവരൊക്കെ ദുർബുദ്ധിയായ ആ ദുര്യോധനന്റെ സൈഡിലാണ് നിൽക്കുന്നത്, അവരുടെ പക്ഷത്താണ് നിൽക്കുന്നത്. തെറ്റാണ് അവർ ചെയ്യുന്നതെല്ലാം. അപ്പൊ അതെല്ലാം തെറ്റാണ്. ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് വേണ്ടി അവരുടെ സൈഡിൽ നിൽക്കുന്നതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷെ എങ്കിലും നമ്മളിപ്പോ അവരെ കൊന്നിട്ട് അവരെ വധിച്ചു കഴിഞ്ഞ് എനിക്ക് കിട്ടുന്ന ഈ സുഖങ്ങളെല്ലാം ഞാൻ എങ്ങനെ ആസ്വദിക്കാൻ കഴിയും? കാരണം എന്താണ്, അതെല്ലാം രക്തപങ്കിലമായിരിക്കുമെന്ന് അർജുനന്റെ ന്യായമാണ്. അർജുനൻ കൊടുക്കുന്ന ആ ന്യായീകരണമാണ്. അപ്പൊ ഞാൻ എങ്ങനെ അതെല്ലാം ആസ്വദിക്കാൻ എനിക്ക് കഴിയുമെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ ഇവിടെ നമുക്ക് എങ്ങനെയുള്ള സമയത്താണ് ഗുരുവിനെ ത്യാഗം ചെയ്യുന്നത്? രണ്ട് കാരണങ്ങൾ പറയുന്നത്. അപ്പൊ എങ്ങനെ നമുക്ക് ഗുരുവിനെ ത്യാഗം ചെയ്യാം? രണ്ട് കാരണങ്ങൾ എന്താണ്? വൈദിക നിയമങ്ങൾ അനുസരിച്ച് ആദ്യമായിട്ട് ദുഷ്കൃത്യം ചെയ്യുന്നവൻ, രണ്ടാമത്തേത് വിവേകം നശിച്ചവൻ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ ഒരു ഗുരുവിൽ കാണുമ്പോൾ നമുക്ക് എന്താണ്, അവരെ ത്യാഗം ചെയ്യുക, ഗുരു ത്യാഗം ചെയ്യുക എന്നുള്ളതാണ് വൈദിക ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പോ ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമാണ്. പിന്നെ ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയതുകൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. കാരണം എന്താണ്, ഇപ്പൊ എന്തുകൊണ്ട് ഇവർ രണ്ടുപേരും അങ്ങനെയെന്ന് വെച്ചാല്, ഭീഷ്മരായാലും ദ്രോണാചാര്യരും അവരെന്താണ്, സാമ്പത്തികമായിട്ട് ആരെയാണ് ആശ്രയിച്ചിരുന്നത്? ദുര്യോധനനെ. അപ്പൊ അതുകൊണ്ടാണ്, അപ്പൊ സാമ്പത്തികമായിട്ട് അവനെ ആശ്രയിച്ചത് കൊണ്ട് അവന്റെ പക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്യാൻ അവര് ബാധ്യസ്ഥരായി പോയി. പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷെ അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. കാരണം എന്താണ്, അവര് ദൈവഭക്തരാണ്, ഭഗവാന്റെ ഭക്തന്മാരാണ്. പക്ഷെ അതാണ് നമുക്ക് ഒരു പാഠം. അതായത് നമ്മൾ എത്ര ഭഗവാന്റെ ഭക്തന്മാർ എന്ന് പറഞ്ഞാലും അധർമ്മത്തിൽ ആരാണോ സഞ്ചരിക്കുന്നത്, ആ സഞ്ചരിക്കുന്നവരുടെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാശം തന്നെ ഫലം. അതാണ് പറയുന്നത്. അപ്പൊ അധർമ്മത്തിന്റെ കൂടെ ആരായാലും ശരി, ഒരു എന്താ പറയുക, വിട്ടുവീഴ്ചയും ഇല്ല. അധർമ്മത്തിൽ ആരാണോ നിൽക്കുന്നത് അവരുടെ എല്ലാം ഫലം എന്താണ്? അവർക്ക് നാശം തന്നെയാണ് ഫലം എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പൊ ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അങ്ങനെ ആയിരിക്കെ ഇവരെന്താ ചെയ്തേ? അധർമ്മത്തിൽ നിൽക്കുന്ന ആ ദുര്യോധനന്റെ പക്ഷത്ത് ഇവര് ചേർന്ന് കഴിഞ്ഞപ്പോൾ എന്താണ് ഇവര് സംഭവിച്ചേ? അപ്പൊ അവര് പോലും ആ ഗുരുത്വത്തിന്റെ മഹനീയത അവര് നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. അതാണ് പറയുന്നത്. ഇവിടെ എന്താ പറയുന്ന അർജുനൻ? അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ഇവിടെ അർജുനൻ പറയണേ, ഞാൻ അവരെ ഞാൻ അവരെ വധിക്കണോ, ഇനിയിപ്പോ അവരെന്നെ തോൽപ്പിക്കണോ, ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ ഇപ്പൊ ഞാൻ കൊന്നിട്ട് നമുക്ക് എന്താ കിട്ടാൻ പോകുന്നത്? അവരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? ആരെ കാണിക്കാനാണ് ഇതൊക്കെ? എങ്കിലും അവരിപ്പോൾ, പക്ഷെ ഇതൊക്കെ ചിന്തിക്കുന്നത് ആരാണ്? അർജുനൻ. പക്ഷെ ഈ രീതിയിലുള്ള ഒരു ചിന്താഗതിയും ദുര്യോധനനോ അവർക്ക് ആർക്കും തന്നെ തോന്നുന്നില്ല. പക്ഷെ ഇത് അർജുനൻ ചിന്തിക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. അർജുനൻ എന്താണ്? മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആ സ്വഭാവം വരുന്നത് അർജുനനിൽ. അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയുമാണ്. സുനിയന്ത്രിതമായ ഒരു മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണെന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്രയൊക്കെ ചിന്തിക്കുന്നത്. പക്ഷെ അതാണ് ഒരു ദുഷ്കൃത്യം, അതായത് ഒരു യുദ്ധത്തിന് പോലും അർജുനൻ ഇത്രയൊക്കെ ചിന്തിക്കുകയാണ്. പക്ഷെ അവരൊരു തരത്തിലും ചിന്തിച്ചില്ല. അത്രയും കുബുദ്ധികളെല്ലാം ഉപയോഗിച്ച് അവരെ 12 വർഷം വനവാസത്തിനയച്ചു, 1 വർഷം അജ്ഞാതവാസത്തിനയച്ചു. ഇതിനൊന്നും തന്നെ അവര് ഒരു
കാര്യത്തിലും വിഷമിച്ചില്ല. തിരിച്ചു വന്നപ്പോ അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും കൊടുക്കാതിരിക്കുക. എന്നിട്ട് എന്താണ്, യുദ്ധത്തിന് തയ്യാറാണ്. എന്താണ്, ആ ഭൗതികമായിട്ടുള്ള ആ നേട്ടങ്ങൾ, ആ സ്ഥാനത്തിന് അത്രയ്ക്കധികം അവർക്ക് ആഗ്രഹമുണ്ട് ഭൗതികമായിട്ട്. പക്ഷെ അവരിതൊന്നും ചിന്തിക്കുന്നില്ല. ഞാൻ ആരുടെ കൂടെയാണ് യുദ്ധം ചെയ്യുന്നതെന്നും അവർ ചിന്തിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ ഭഗവത് ഭക്തനായ അർജുനന് കാണുന്ന ലക്ഷണങ്ങളാണ്. കാരണം അവൻ എന്താണ്, ഒരു മനസ്സായാലും അവന്റെ ഇന്ദ്രിയങ്ങളും എല്ലാം നിയന്ത്രിതമായ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് നമുക്കിത് വ്യക്തമാകുന്നുണ്ട് ഇവിടെ. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്താൽ ജീവിച്ചു കൊള്ളാമെന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. എന്താണ് നിസ്സംഗത എന്ന് പറഞ്ഞ? എന്താണ് നിസ്സംഗത? ഗുരുവിനെ പോലെയുള്ളവരെയൊക്കെ കൊല്ലണം എന്നുള്ളത്. നിസ്സംഗത അല്ല. നിസ്സംഗത എന്ന് പറഞ്ഞ എന്താണ്? യുദ്ധം ഒന്നും ചെയ്യാതിരിക്കാൻ, യുദ്ധം ചെയ്യാതിരിക്കാൻ. എന്താ പറയാ, അർജുനൻ പറഞ്ഞില്ലേ മനസ്സിനെ ജയിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ 2 കാരണങ്ങൾ കൊടുത്തില്ലേ, യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും. എന്താണ് നിസ്സംഗത? എല്ലാം പെട്ടെന്ന് മറന്നു അല്ലെ, ആദ്യത്തെ ലെവലെല്ലാം മറന്നു. ഓക്കെ, അപ്പോ നിസ്സംഗത എന്ന് പറയുമ്പോ എന്താണ്? നിസ്സംഗത എന്ന് പറഞ്ഞാൽ വിരക്തി. ഭഗവാൻ പറഞ്ഞില്ലേ മനസ്സ് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോ അർജുനോട് പറഞ്ഞില്ലേ യുക്തമായ പരിശീലനം, നിസ്സംഗത, വിരക്തി. അതായത് ഇപ്പൊ അർജുനൻ എന്താ പറയുന്നേ, ഞാൻ രാജകുടുംബത്തിലാണ് ജനനം, ആരുടെ? അർജുനന്റെ. പക്ഷെ എങ്കിലും എന്താ പറയുന്ന അർജുനൻ, ഞാൻ വേണമെങ്കിൽ കാട്ടിലേക്ക് പോയിക്കൊള്ളാം, ഞാൻ ഭിക്ഷാടനം ചെയ്ത് ഞാൻ ജീവിച്ചു കൊള്ളാം. അപ്പൊ ആ വ്യക്തിയുടെ നിസ്സംഗതയാണ് അത് കാണിക്കുന്നത്. കാരണം എന്താണ്, അത്രയും ഒന്നിലും അറ്റാച്ച്മെന്റ് ഇല്ല, ഒന്നിലും ആസക്തി ഇല്ലാതെ ആ വിരക്തിയാണ്, അദ്ദേഹത്തിന്റെ ആ വിരക്തിയാണ് കാണിക്കുന്നത്. യാതൊന്നിലും ഒരു ആസക്തി ഇല്ലാത്ത ഒരു മനോഭാവമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത് അർജുനൻ. അതുകൊണ്ടാണ് നിസ്സംഗത എന്ന് പറയുന്നത്. അപ്പൊ തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അപ്പൊ അവൻ എന്താണ്, അർജുനൻ ആത്മീയ ഗുരുവായ കൃഷ്ണൻ. അപ്പൊ കൃഷ്ണൻ ആരാണ്? ആത്മീയ ഗുരുവാണ്. കാരണം സുഹൃത്തായെങ്കിലും കൃഷ്ണനെ ആത്മീയ ഗുരു. കാരണം നമ്മളത് പറഞ്ഞില്ലേ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ജ്ഞാനം സ്വീകരിക്കണമെങ്കിൽ നമുക്ക് എന്താണ്, നമ്മൾ വിനയമായിരിക്കണം, നമ്മൾ ആ ബന്ധത്തിലേക്ക് വരണം. അതാണ് ഇപ്പൊ അർജുനനും എന്താണ് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എത്ര സുഹൃത്ത് ബന്ധമായാലും ജ്ഞാനം സ്വീകരിക്കണമെങ്കിൽ നമ്മൾ എന്താണ്, നമ്മൾ ആ ശിഷ്യന്റെ സ്ഥാനം സ്വീകരിച്ചേ മതിയാവുള്ളൂ, വിനയത്തോടെ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ജ്ഞാനത്തെ സ്വീകരിക്കാൻ പറ്റൂ. അപ്പൊ കൃഷ്ണൻ എന്താണ്, അർജുനന്റെ ആത്മീയ ഗുരുവാണ്. അപ്പൊ ആ ഒരു സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങൾ അർജുനന് ഓൾറെഡി ഉണ്ട്. അപ്പൊ അർജുനന് എന്താണ്, നല്ല കുടുംബത്തിലാണ് ജനനം എങ്കിലും വേണ്ടുന്ന ഒരു ഭക്തന് വേണ്ടുന്ന എല്ലാ ഗുണങ്ങളും അർജുനന് എന്താ പറയാ, അർജുനന് ആദ്യമേ ഉണ്ട്. അതാണ് പറയുന്നത്. അപ്പൊ അർജുനന് മോക്ഷപ്രാപ്തിക്ക് സർവ്വഥാ യോഗ്യനാണെന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഗുണങ്ങളാണ് ഒരു വ്യക്തിയെ ആ മോക്ഷത്തിലേക്ക് വഴിയൊരുക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. എന്തുകൊണ്ട്? കാരണം എന്ന് വെച്ചാൽ ഈ ശ്ലോകത്തിലാണ് അർജുനൻ ആ സുഹൃത്ത് ബന്ധം മാറി അവര് ഗുരു ശിഷ്യ ബന്ധത്തിലേക്ക് മാറുന്ന ശ്ലോകമാണ്. കാരണം അതുവരെ അവര് സുഹൃത്ത് ബന്ധത്തിലായിരുന്നു. ഇപ്പൊ ഗുരുവായിട്ട് കാണാണ് കൃഷ്ണനെ അർജുനൻ ശിഷ്യനായി സ്വീകരിക്കാൻ പറയാണ് കൃഷ്ണനോട്. അതാണ്. അപ്പൊ നമുക്കും അത് മനസ്സിലാക്കണം. എപ്പോഴും ജീവിതത്തില് ജ്ഞാനം വേണമെങ്കിൽ വിനയപൂർവം, എല്ലാം വിനയത്തിൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. കാർപണ്യദോഷോ പഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേത യശ്രേയസ്യാന്വേഷിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ഷാദി മാം ത്വാം പ്രപന്നം. എന്താ പറയുന്നേ, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാൻ ഇപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഇപ്പൊ ഇവിടെയാണ് അതാ പറയുന്നത്, ഭഗവാൻ അതുവരെ ഒന്നും ഉപദേശിച്ചില്ല അല്ലെ. പക്ഷെ ഇവിടെയാണ് അർജുനൻ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. ഇപ്പൊ പറയാണ് ദൗർബല്യം കൊണ്ട്. അപ്പൊ എന്താണ്, എന്റെ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതായത് ആത്മനിയന്ത്രണം നഷ്ടപ്പെടാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം, ഇപ്പൊ അവരെ കൊല്ലണോ വേണ്ടേ, ഞാൻ യുദ്ധം ചെയ്യണോ, ഞാൻ കാട്ടിലേക്ക് പോകണോ, സന്യാസം സ്വീകരിക്കും, ഒന്നും തന്നെ അറിയാൻ പറ്റാത്ത ആ ധർമ്മസങ്കടത്തിലാണ്. അപ്പൊ അങ്ങനെ ഒരു ധർമ്മസങ്കടത്തിൽ നിൽക്കുമ്പോൾ അർജുനൻ ആശയക്കുഴപ്പത്തിലാണ്. അപ്പൊ എന്താ പറയുന്നത്, എനിക്ക് കാര്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. കാരണം ആ മനസ്സ് ആശയക്കുഴപ്പത്തിലാകുമ്പോൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒന്നും കാര്യമാണ് വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഭഗവാനോട് ചോദിക്കുകയാണ്, എനിക്ക് എന്താണ് ഉത്തമം. അത് ഭഗവാൻ അല്ലാതെ വേറെ ആർക്കാണ് തീരുമാനിക്കാൻ പറ്റുക. അപ്പൊ ഞാൻ ഇപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. അപ്പൊ അതാണ് പറയുന്നത് ശരണാഗതി. നമ്മൾ ഭഗവാനിൽ അഭയം തേടുക, അല്ലെങ്കിൽ ഭഗവാനെ ശരണം പ്രാപിക്കുക എന്ന് പറയുമ്പോൾ അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അങ്ങനെ ഭഗവാനിലെ നമ്മൾ പറഞ്ഞില്ലേ, ആ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും എല്ലാം നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കണം. അപ്പൊ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി എനിക്ക് ഉപദേശം തന്നാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന
വഴി കാട്ടിത്തരാനാണ് ഇപ്പൊ കഴിവുള്ള വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് ജീവിതത്തിൽ എന്താണ്, നമുക്ക് ജീവിത ലക്ഷ്യം എന്താണ്? അതായത് ഭൗതികമായിട്ട് കുറെ സുഖഭോഗങ്ങൾ അനുഭവിക്കുകയല്ല ജീവിത ലക്ഷ്യം. കാരണം എന്താണ്, 84 ലക്ഷം യോനികളുണ്ട് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും തന്നെ ജീവിത ലക്ഷ്യം അറിഞ്ഞുകൂടാ. കാരണം എന്താണ്, അവർക്ക് 4 കാര്യങ്ങളെ അറിയുള്ളൂ: ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, പ്രത്യുൽപാദനം ചെയ്യുക, പിന്നെ പ്രതിരോധം ചെയ്യുക. അത് മാത്രമേ അവർക്ക് അറിയുള്ളൂ. പക്ഷെ ഭഗവാൻ മനുഷ്യന്മാർക്ക് കൂടുതൽ ബുദ്ധിശക്തി തന്നിട്ടുണ്ട്. എന്തിനാണ്? ആ ജീവിത ലക്ഷ്യം മനസ്സിലാകണം. ഞാൻ ആരാണ്, ഞാൻ എന്തിനു വന്നു, ഞാൻ മരിക്കും മുന്നേ ഞാൻ എന്ത് ചെയ്യണം, ഞാനും ഭഗവാനായിട്ടുള്ള ബന്ധം എന്താ, ഇതൊക്കെയാണ് നമ്മൾ ചോദിക്കേണ്ട ചോദ്യങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ഞാൻ എവിടെ എത്തണം, മരിക്കും മുന്നേ ഞാൻ എന്ത് നേടിയെടുക്കണം, അതൊക്കെയാണ് നമുക്ക്. അപ്പൊ ഇതൊക്കെ മനസ്സിലാവണമെങ്കിൽ നമുക്ക് എന്താണ്, ആ വഴി, നല്ല വഴി കാണിച്ചു തരണമെങ്കിൽ നമുക്ക് ആരുണ്ടാകണം? ഒരു വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരു നമുക്ക് ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ, മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയോ പൂച്ചകളെയോ പോലെ ഈ ലോകം ത്യജിക്കുന്നവർ കൃപണനാണ്. അപ്പൊ ഭഗവാൻ അവിടെ പറയുന്നു, ഈ കൃപണൻ എന്ന ഒരു വാക്ക് വരുന്നത് എന്താണ്? കൃപണൻ എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ. എന്താണ് ഈ ആത്മസാക്ഷാത്കാരം? ആത്മാവ് എന്നാൽ എന്താ? ഞാൻ ഈ കാണുന്ന ശരീരമല്ല, ആത്മാവാണ്. എന്നാൽ ആത്മാവിനെ എങ്ങനെയാണ് ഞാൻ ഉയർത്തേണ്ടത്? ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ മനുഷ്യൻ എന്ന നിലയിൽ നമ്മള് അപ്പൊ ഈ ജീവിത പ്രശ്നങ്ങൾ, ഇതാണ് യഥാർത്ഥമായ ജീവിത പ്രശ്നങ്ങൾ. നമ്മൾ വിചാരിക്കുന്നതല്ല ജീവിത പ്രശ്നങ്ങൾ. ജീവിത പ്രശ്നങ്ങൾ എന്താണ്? 4 രീതിയിലുണ്ട്. എന്താണ്? ജന്മ, മൃത്യു, ജര, വ്യാധി. ഇതാണ് ശരിയായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾ. അപ്പൊ ഞാൻ ഈ ജനന മരണത്തിന്റെ ചക്രത്തിൽ നിന്ന് എനിക്ക് എങ്ങനെയാണ് മോചനം കിട്ടുക? അതാണ് ഞാൻ പരിഹരിക്കേണ്ടത്. അല്ലാതെ നമ്മൾ എന്താണ്, വെറും പട്ടികളെ പോലെ പൂച്ചകളെ പോലെ ജീവിതം ജീവിച്ചിവിടെ ത്യജിക്കാൻ വന്നവരല്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്? കൃപണനാണ്. കൃപണൻ എന്ന് പറയുമ്പോൾ അർത്ഥം എന്താണ്? പിശുക്കനാണ്. പിശുക്ക് നമ്മൾ പറയില്ല, പിശുക്കുള്ള വ്യക്തിയെ നമ്മൾ എന്ത് കൃപണൻ എന്ന് വിളിക്കും. അപ്പൊ അതായത് മനുഷ്യ ജീവിതം കിട്ടിയിട്ട്, കൃപണൻ എന്ന് പറയുമ്പോൾ എന്താണ്? ആ മനുഷ്യ ജീവിതത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ അറിയാത്ത വ്യക്തി. മനുഷ്യ ജീവിതം ലഭിച്ചു, പക്ഷെ അതിനെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയാത്ത വ്യക്തിയാണ് കൃപണൻ എന്ന് നമ്മൾ പറയുന്നത്. അതാണ് പിശുക്കൻ അല്ലെങ്കിൽ ആ കൃപണൻ. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. അപ്പൊ വീണ്ടും ഒരു അർത്ഥം കൂടി എന്താണ് അതിന്? കൃപണൻ എന്ന് അവരുടെ ആ സ്വഭാവം എങ്ങനെയായിരിക്കും? അവരുടെ ആവശ്യങ്ങൾ എന്താണ്? വെറും ഈ ഭൗതികമായിട്ടുള്ള ജീവിത വീക്ഷണം മാത്രമേ അവർക്കുണ്ടാവും. എന്താണ്? അതിലപ്പുറം അവർ ചിന്തിക്കില്ല. അതായത് എന്റെ വീട്, എന്റെ മക്കള്, എന്റെ ഭാര്യ, എന്റെ കുടുംബം, എന്റെ രാജ്യം, ഇതിലപ്പുറം അവരുടെ ചിന്ത പോകുന്നില്ല. എവിടേക്കാണ് പോകേണ്ടത്? നമ്മുടെ ആത്മാവിനെ കുറിച്ച്. ഞാൻ എങ്ങനെയാണ് മരിക്കും മുന്നേ എന്റെ ആത്മാവിനെ എങ്ങനെയാണ് ഞാൻ ഉയർത്തുക? കാരണം ഇനി അടുത്ത എന്താണ്, മരിച്ചു കഴിഞ്ഞാൽ അടുത്തത് ജന്മമുണ്ട്. ആ ജന്മത്തിലേക്ക് പോകാതെ തന്നെ ഈ ജന്മം തന്നെ എനിക്ക് ഭഗവാനെ കാണണം, അല്ലെങ്കിൽ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് എനിക്ക് മോചനം നേടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഇതൊക്കെയാണ് ചിന്തിക്കേണ്ടത്. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ഇപ്പോ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. അപ്പോ അവർ ഇത്രയും നേരം എന്താണ്, സുഹൃത്തുക്കളെ പോലെ ആയിരുന്നു. ഇപ്പൊ ആ സംഭാഷണങ്ങളൊക്കെ നിർത്തി ഇപ്പൊ ആ സംഭാഷണം എല്ലാം മാറ്റിയിട്ട് ഇപ്പൊ എന്താണ്, അർജുനൻ ശിഷ്യന്റെ സ്ഥാനം സ്വീകരിക്കുകയാണ്, ഭഗവാനെ സ്വയം സമർപ്പിക്കുകയാണ്. ഇതാണ് ഏറ്റവും നമ്മൾ പഠിക്കേണ്ട രീതി. ഭഗവാനെ സമർപ്പിക്കാതെ നമുക്ക് ഭഗവാന്റെ ഭക്തിയോ ഭഗവാന്റെ കാരുണ്യം ഭഗവാന്റെ അനുഗ്രഹം ഒന്നും നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല. സമർപ്പിക്കണം. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. അപ്പൊ ഇനി തൊട്ട് ഇനിയിപ്പോ അങ്ങോട്ട് എന്താണ്, ഭഗവാനും അർജുനനും ഗുരു ശിഷ്യ ബന്ധമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നഹി പ്രപശ്യാമി മമാപനുധ്യ ദൃച്ഛോകമുദ്രോഷണം ഇന്ദ്രിയാണാം അവാപ്യ ഭൂമാ വസപത്നമൃദ്ധം രാജ്യം സുരാണാപി ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ ഉള്ള ആ ഒരു പരമാധികാരത്തോടുള്ള ആ സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. ഇത് അർജുനൻ പറയണം. അതായത് ഇനിയിപ്പോ ഭഗവാൻ എനിക്ക് ഇന്ദ്രദേവന്റെ ആ സമ്പത്ത് തന്നാൽ, ഇന്ദ്രദേവന്റെ ആ സ്വർഗം തന്നാലും, ഇനി ഭൂമിയിൽ സമൃദ്ധമായ എനിക്ക് എതിരാളികൾ ഇല്ലാത്ത ഒരു ദേവന്മാർക്ക് പോലും സ്വർഗത്തിലുള്ള അതിനേക്കാൾ എന്താ പറയാ, അതിനേക്കാൾ കൂടുതൽ സുഖമുള്ള ഒരു ഇത് കിട്ടിയ സാമ്രാജ്യം എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാലും കൂടിയിട്ട്, എന്തൊക്കെ എനിക്ക് ലഭിച്ചാലും എനിക്ക് ഈ ദുഃഖം, അതായത് എന്ത് ദുഃഖം? എന്റെ സ്വജനങ്ങളെ ഞാൻ വധിക്കുകയാണ്, എന്റെ ഗുരുക്കന്മാരെ ഞാൻ വധിക്കുകയാണ്, എന്റെ പിതാമഹനെ ഞാൻ വധിക്കുകയാണ് എന്നുള്ള ആ ദുഃഖത്തെ അകറ്റാൻ സാധിക്കില്ല. എന്ത് തന്നെ തന്നാലും എന്റെ മനസ്സിലുണ്ടാകുന്ന ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കില്ല എന്ന് അർജുനൻ പറയാണ്. ജീവിതത്തിലെ നീറ്റുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുന്നതല്ല. അപ്പൊ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അല്ലെ?
അപ്പൊ ഇങ്ങനെയുള്ള സംശയങ്ങൾ നമ്മുടെ ജീവിതത്തിലും വരും. ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഞാൻ എടുക്കുന്ന തീരുമാനം ശരിയാണോ? അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ജീവിക്കണമെങ്കിൽ അതാണ് ഭഗവാൻ പറയുന്നത്, അങ്ങനെ നമുക്ക് എന്താ വേണ്ടത്, ഒരു ആധ്യാത്മിക ആചാര്യന്റെ ആവശ്യമുണ്ട്. കാരണം എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയാണ്, എനിക്ക് തോന്നുന്ന പോലെ തന്നിഷ്ടം പോലെ ഒരു ജീവിതം നമ്മൾ ജീവിച്ചു തീർക്കും. പക്ഷെ അങ്ങനെയല്ല. അതാണ് പറയുന്നത്, ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും എന്താണ്, ആ ധർമ്മശാസ്ത്രങ്ങളുടെ വെളിച്ചത്തിലാണ്, അതിന്റെ വെളിച്ചത്തിലാണ് അവരുടെ ജീവിതത്തെ അവര് ചിട്ടപ്പെടുത്തുന്നത്. അല്ലാതെ അവർക്ക് തോന്നുന്ന രീതിയിലോ അവർ തന്നിഷ്ടം പോലെ ഒന്നും അവര് പ്രവർത്തിക്കില്ല. അതുകൊണ്ടാണ് അവരൊക്കെ ജീവിതത്തിൽ എന്താണ് ആചാര്യന്മാരെ സ്വീകരിച്ചിട്ടുണ്ടാവും. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും തന്നെ വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവാകാനും സാധിക്കുകയില്ല. അപ്പൊ ഒരു ഗുരുവാകണമെങ്കിൽ, നമ്മൾ ആധ്യാത്മിക ഗുരുവാകണമെങ്കിൽ നമുക്ക് എന്താണ്, ആദ്യം നമ്മൾ കൃഷ്ണാവബോധത്തില് സ്ഥിരമായി നിന്നിരിക്കണം. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും തന്നെ ഗുരുവാകാനും സാധിക്കില്ല. ഇപ്പൊ നമുക്കറിയാം 4 ദുഃഖങ്ങൾ അല്ലെ, ഭവരോഗം, നമ്മൾ മൃത്യു സംസാര സാഗരം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഭവസാഗരം എന്ന് പറഞ്ഞു. ഈ ഭവസാഗരത്തിൽ 4 പ്രശ്നങ്ങൾ ഏതൊക്കെയാണ്? ജന്മ, മൃത്യു, ജര, വ്യാധി. അതായത് ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങൾ ഒന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക വിദ്യാഭ്യാസം കൊണ്ടോ പരിഹരിക്കാനാവില്ല. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോ ഒരുപാട് സമ്പത്തുള്ളവരുണ്ട്, ഒരുപാട് വിദ്യാഭ്യാസം ഉള്ളവരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റുന്നുണ്ടോ? പറ്റില്ല. കാരണം നമ്മൾ ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം കൊണ്ടോ ധനം സമ്പാദ്യം കൊണ്ടോ നമുക്കൊന്നും ഈ കാണുന്ന ഈ ഭവരോഗങ്ങൾ മാറ്റാൻ പറ്റില്ല. അതിന് നമുക്ക് ആധ്യാത്മിക ജീവിതം തന്നെ വേണം. ഭഗവാന്റെ ആ ഭക്തൻ, പരിശുദ്ധനായ ഒരു ഭക്തന്റെ ആവശ്യമുണ്ട് നമുക്ക്. വിശ്വാസനെ, ആ ഗുരുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുക തന്നെ വേണം, അവർക്ക് സമർപ്പിക്കുകയും ചെയ്യണം നമ്മുടെ ജീവിതം. എങ്കിലേ നമുക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ഇപ്പൊ സഞ്ജയം പറയാണ്, സഞ്ജയ ഉവാച ഏവം മുക്ത്വാ ഋഷികേശം ഗുഡാകേശ പരന്തപഃ നായോച്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൃഷ്ണീം ബഭൂവഃ. എന്താ പറയുന്നത്? സഞ്ജയം പറയാണ്, ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ വീണ്ടും അർജുനൻ എന്താണ് പറയുന്നത്? അതായത് ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വീണ്ടും പറയാണ്, എനിക്ക് എന്തൊക്കെ തന്നാലും ഞാൻ ഇവരെ വധിച്ചു എന്നുള്ള ആ ദുഃഖത്തെ അകറ്റാൻ ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ ഗോവിന്ദ എന്ന് വിളിക്കുന്നു കൃഷ്ണനെ. ഗോവിന്ദ എന്ന് പറഞ്ഞ എന്താണ്? ഗോവിന്ദ എന്ന് പറഞ്ഞ എന്താ? ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ഗോക്കൾക്കും ഇഷ്ടമുള്ള അല്ല, ഇന്ദ്രിയങ്ങളുടെ നാഥനല്ല. ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്ന് പറയുമ്പോ ഋഷികേശ. പക്ഷെ ഗോവിന്ദ എന്ന് പറയുമ്പോ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം വേണം. ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവനാണ് ഗോവിന്ദ. ആനന്ദം നൽകുന്നവനാണ് ഗോവിന്ദ. അപ്പൊ ഋഷികേശ തെറ്റിദ്ധരിക്കരുത്. ഋഷികേശ എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്. ഇത് ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവൻ. അപ്പൊ ഇവിടെ എന്താണ്? ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് ഇവിടെ മൗനം പൂണ്ടാറ് അർജുനൻ പിന്നെയും സൈലന്റ് ആയി. എന്താണ്? ഞാൻ യുദ്ധം ചെയ്യില്ല എന്നും പറഞ്ഞ് വീണ്ടും അർജുനൻ മൗനമായി. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതെ എന്താ പറയാ, പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷമായിരുന്നിരിക്കണം. അതായത് ഇപ്പോ ഇതൊക്കെ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണല്ലോ. ഇപ്പൊ അർജുനൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഭിക്ഷ യാചിച്ച് ഞാൻ കാട്ടിലേക്ക് പോയി ഞാൻ സന്യാസം സ്വീകരിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ ധൃതരാഷ്ട്രയുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും അല്ലെ. ഇനിയിപ്പോ അർജുനൻ ഇങ്ങനെയൊക്കെ യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യോ അർജുനൻ എന്നൊക്കെ ഒരു സന്തോഷം ഉണ്ടായിരിക്കും. പക്ഷേ അപ്പോഴേക്ക് എന്താണ് സഞ്ജയൻ എന്താ ഉപയോഗിച്ചത്? എന്നാൽ സഞ്ജയൻ എന്ത് ചെയ്തു? അദ്ദേഹത്തെ പരന്തപ എന്ന് വിളിച്ചു. ആരെ? അർജുനനെ. എന്താണ്? ഓർമ്മിപ്പിച്ചു കൊടുക്കാണ്. ധൃതരാഷ്ട്രർക്ക് സന്തോഷിക്കുന്ന ആവശ്യമൊന്നുമില്ല. അതായത് ഓർമ്മിപ്പിച്ചു കൊടുക്കാണ്. അതായത് അർജുനന്റെ ഒരു പേരും കൂടി ഉണ്ട്. എന്താണ്? പരന്തപ. ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ് അവൻ. ആര്? അർജുനൻ. അപ്പൊ അങ്ങനെ അർജുനൻ പോവോ? കാരണം അവിടെ ആരാ കൂടെ ഉള്ളത്? കൃഷ്ണനുണ്ട് അല്ലെ. അപ്പൊ അതാണ് അവൻ ആ പരന്തപ എന്നുള്ള ആ പേരും കൂടി പറഞ്ഞു കൊടുക്കാണ്. എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. വീണ്ടും ആ ധൃതരാഷ്ട്രയുടെ മനസ്സിലുണ്ടായിരുന്ന ആ സന്തോഷത്തെ ഇല്ലാതാക്കി. ആര്? സഞ്ജയൻ. പരന്തപ എന്ന് വിളിച്ചുകൊണ്ട്. അതാണ് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് അർജുനൻ സാധാരണ ഒരു വ്യക്തിയൊന്നുമല്ല കാട്ടിലേക്ക് പോകാൻ. പക്ഷെ എന്താണ്? അത് നല്ല മനസ്സുള്ളത് കൊണ്ട് മാത്രം അങ്ങനെ ചിന്തിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് കഴിവുണ്ട്. ആർക്ക്? അർജുനനെ തോൽപ്പിക്കാൻ കഴിയോ? അത്രയും വില്ലാളി വീരനാണ്, ധീരനായ ഒരു പോരാളിയാണ്. അതാണ് ഓർമ്മിപ്പിച്ചു കൊടുക്കാണ്. അപ്പൊ ഇവിടെ പറയുന്നു, തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തം വിധം വചഃ. അല്ലയോ ഭാരത. അപ്പോൾ സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. ശ്രീ ഭഗവാൻ ഉവാച. ഭഗവാൻ പറയാണ്,
എന്താണ് ഒരു രണ്ടുപേരും എന്തായാലും സുഹൃത്തുക്കളായിരുന്നു അല്ലെ. അപ്പൊ സുഹൃത്തുക്കളാകിയാൽ ഇരുവരും എന്താണ് ഒരേ നിലയിലുള്ളവരാണ്. അപ്പൊ സുഹൃത്ത് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ് ആ സെയിം പ്ലാറ്റ്ഫോം ആണ് അല്ലെ, ഒരേ പ്ലാറ്റ്ഫോം, രണ്ടുപേരും ഒരേ നിലയിലുള്ളവരാണ്. പക്ഷെ ഒരാള് സ്വമേധയാ മറ്റൊരാളിന്റെ ശിഷ്യനായി. ഇപ്പൊ എന്താണ്, ഇപ്പൊ രണ്ടുപേരും ഒരേ നിലയിലാണ്. പക്ഷെ ഇപ്പൊ എന്താണ്, അർജുനൻ സ്വയം ശിഷ്യനാവുകയാണ് ചെയ്തത്. ഭഗവാന് സമർപ്പിച്ച് സ്വയം എല്ലാം സമർപ്പിച്ച് ഭഗവാനെ ഗുരുവായി സ്വീകരിച്ചു. ആര്? അർജുനൻ സ്വയം ശിഷ്യനാവാണ് ചെയ്യുന്നത്. അപ്പൊ സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. അപ്പൊ കൃഷ്ണന് ഒരു ചിരി വരികയാണ്. ഭഗവാൻ പുഞ്ചിരിക്കുകയാണ്. അതായത് ഇത്രയും നേരം ഫ്രണ്ടായിരുന്ന ആ സുഹൃത്തായിരുന്ന അർജുനൻ ഇപ്പൊ എന്താണ്, ശിഷ്യന്റെ സ്ഥാനം സ്വീകരിച്ചു എന്നോർക്കുമ്പോ ഭഗവാൻ മന്ദഹസിക്കുകയാണ്. അതായത് ഭഗവാൻ ചിരിക്കുകയാണ്. അപ്പൊ ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോട് നിന്ന പോലെ, അതായത് എപ്പോഴാണോ അർജുനൻ ഗുരുവായി കണ്ടത് കൃഷ്ണനെ, അപ്പൊ ഉടനടി കൃഷ്ണൻ എന്താണ്, ഗുരുവിന്റെ സ്ഥാനം സ്വീകരിച്ചു. എന്നിട്ട് എന്താണ്, ഒരു ആചാര്യൻ ശിഷ്യനോട് എങ്ങനെയാണോ പറയുന്നത്, എത്ര ഗാംഭീര്യത്തോടുകൂടി, അതായത് സീരിയസ്നെസ് അല്ലെ, ആ ഗാംഭീര്യത്തോടുകൂടി യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. അതാണ് ആ ഒരു ഗുരുസ്ഥാനം സ്വീകരിച്ചു. ഇനിയാണ് ഇപ്പൊ ഭഗവാൻ അർജുനനോട് ആ ഉപദേശങ്ങൾ നൽകാൻ പോകുന്നത് ആ ഒരു ഗാംഭീര്യത്തോടുകൂടി. ഇപ്പോഴാണ് ഭഗവാൻ പറയാൻ തുടങ്ങി. എന്താ പറയുന്നത്, ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. അശോചാനന്യ ശോചസ്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാം സൂശ്ച നാനുശോചന്തി പണ്ഡിതാഹ. ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തതിനെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതായത് ചില സമയത്ത് അർജുനന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നും ഭയങ്കര ബുദ്ധിശാലിയാന്ന്. മറ്റുള്ള സമയത്ത് എന്താണ്, അത്രയും ഭീരുവായ പോലെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇവിടെ കൃഷ്ണൻ പറയാണ്, ഇടയ്ക്ക് നീ പറയുമ്പോ ഓരോ കാര്യങ്ങളൊക്കെ നീ സംസാരിക്കുമ്പോ എങ്ങനെയാണ്, വളരെ ബുദ്ധിമാന്മാരെ പോലെയാണ് നീ സംസാരിക്കുന്നു. പക്ഷെ എന്താണ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളെ കുറിച്ച് ബുദ്ധിമാന്മാർ ഒരിക്കലും ആവശ്യമില്ലാത്തതിനെ കുറിച്ച് ചിന്തിക്കില്ല. പക്ഷെ ഇവിടെ അർജുനൻ എന്താണ്, വേണ്ടാത്ത കാര്യങ്ങളെല്ലാം കുറിച്ച് വിഷമിക്കുകയാണ്, ദുഃഖിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയണേ, ആവശ്യമില്ലാത്തതോർത്ത് നീ ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അതാണ് ബുദ്ധിമാന്മാരുടെ ലക്ഷണം. ഭഗവാൻ പറയണേ, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിച്ചുകൊണ്ടായില്ല. കാരണം എന്താണ്, നിനക്ക് ആ ലക്ഷണം കാണിക്കുന്നില്ല. പക്ഷെ നീ എന്താണ്, മറ്റു ആവശ്യമില്ലാത്ത കാര്യം ഓർത്ത് നീ ദുഃഖിക്കുകയാണ്. കാരണം ബുദ്ധിമാനായ വ്യക്തി ഒരിക്കലും ജീവിച്ചിരിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇനി മരിച്ചു പോയ ആൾക്ക് വേണ്ടിയിട്ടോ അദ്ദേഹം വിലപിക്കാറില്ല. കാരണം എന്താണ്, അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്, ആത്മാവ് ശാശ്വതനാണ്. ഈ ശരീരം ത്യാഗം ചെയ്താലും വേറൊരു ശരീരത്തിലേക്ക് അത് പോകും എന്നുള്ളത് ഉറപ്പാണ്. ശരീരം ഇന്നല്ലെങ്കിൽ നാളെ അത് നശിച്ചു പോകും. ആ ഒരു കാര്യം ബുദ്ധിമാനായ വ്യക്തിക്ക് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ അറിവെന്നാൽ എന്താണ്, പദാർത്ഥത്തിനെയും പിന്നെന്താണ് ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ ആ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ നമുക്ക് വിശദീകരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി കൂടുതൽ അടുത്തടുത്ത വരുന്ന അധ്യായങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് പദാർത്ഥം എന്ന് പറയുന്നത്. എന്താണ് ജഡവസ്തുക്കൾ. പദാർത്ഥം എന്ന് പറയുമ്പോൾ ഇവിടെ ജഡവസ്തുക്കൾ അല്ലെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചമായാലും ഈ ജീവാത്മാവായാലും, ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും, അപ്പൊ ഈ ജീവാത്മാവായാലും രണ്ടിന്റെയും നിയന്താവാരാണ്? ഭൗതിക പ്രപഞ്ചമായിക്കോട്ടെ ജീവാത്മാവായിക്കോട്ടെ, ഈ രണ്ടും ആരുടെ കൺട്രോളിലാണ്? ഭഗവാന്റെ. അപ്പൊ ആ ഭഗവാൻ നിയന്താവും, നമ്മൾ നിയന്ത്രിതരാണ്. നമ്മൾ ഭഗവാന്റെ അണ്ടറിലാണ്, നമ്മൾ കൺട്രോൾഡ് എന്ന് പറയും. അപ്പൊ പരമപുരുഷനെയും കുറിച്ചുള്ള ഈ മൂന്നിനെ കുറിച്ചുള്ള ആ ജ്ഞാനമാണ് നമുക്ക് ശരിക്കും വേണ്ടുന്ന കാര്യങ്ങൾ. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അതൊരു ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രപഞ്ചം എന്താ, ജീവാത്മാവ് എന്താ, പരമാത്മാവ് എന്താ, അതിന്റെ ബന്ധം എന്താ, ഇതൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അടുത്ത അധ്യായങ്ങളിൽ ഇത് കൂടുതൽ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. എന്താണ്, ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും അല്ലെ. നമ്മുടെ ഈ ശരീരം അല്ലെ, ഇന്നല്ലെങ്കിൽ നാളെ നമുക്കറിയാം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരമാണ്. അത് മരിച്ചു കഴിഞ്ഞ ഉടനടി അതിന്റെ ഉള്ളിൽ നിന്ന് എന്താണ്, ആത്മാവ് പുറത്തുപോയി. അപ്പൊ ആ ശരീരത്തിന് യാതൊരു വാല്യൂ ഇല്ല, മൂല്യമില്ല. ആ ശരീരം കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവയവങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ ഒരു തരത്തിലും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ശരീരം കിടക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അതിനെ നമ്മളപ്പോ ഡെഡ് ബോഡി ആയില്ലേ. അപ്പൊ നമ്മൾ അതിനെ കുഴിച്ചിടും, അല്ലെങ്കിൽ അതിനെ നമ്മൾ കത്തിക്കും. ഇങ്ങനെ ആ ശരീരം കഴിഞ്ഞു. അത് ആ ശരീരത്തിന്റെ ആ ജന്മത്തോടുള്ള ആ ഒരു ഇത് എന്താ കഴിഞ്ഞു, ആ ബന്ധം കഴിഞ്ഞു, എല്ലാവരോടായിട്ടുള്ള ബന്ധം കഴിഞ്ഞോടെ. കാരണം എന്താണ്, അത് ആത്മാവ് പുറത്തേക്ക് പോയി. ഇനി ആത്മാവിന്റെ അടുത്ത ജേർണി, അതിന് ഇനിയിപ്പോ എന്താണ് അടുത്ത ശരീരം ഭഗവാന്റെ കർമ്മഫലം അനുസരിച്ച് കൊടുക്കുന്നത്, അതനുസരിച്ച് അത് സ്വീകരിക്കും. അതാണ്. അപ്പോ ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. നമുക്ക് എന്താണ് മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്, ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിന് കൊടുക്കാൻ പാടില്ല. കാരണം ശരീരങ്ങൾ എങ്ങനെ മാറും, ആത്മാവ് ഓരോ ശരീരം മാറുന്നത് എങ്ങനെയാണ്, ഉടുപ്പണിയുന്നത് പോലെ ശരീരം മാറും ആത്മാവ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതറിയുന്ന ആ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. അപ്പൊ വിജ്ഞാനി എന്ന് പറഞ്ഞ ആരാണ്? അതായത് ആത്മാവിനെ പോലെ ശരീരത്തിന് പ്രാധാന്യമില്ല എന്ന് മനസ്സിലാക്കുന്നവൻ. അതായത് ഇന്നല്ലെങ്കിൽ നമ്മുടെ
ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ ശരീരം മണ്ണടിയാനുള്ളതാണ്. പിന്നെ ആത്മാവിനെ പോലെ ഈ പ്രാധാന്യം ശരീരത്തിനില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് വിജ്ഞാനി എന്ന് പറയുന്നത്. ന ജാതുനാസം നത്വം നീമേ ജനാധിപഃ ന ചൈവ ന ഭവിഷ്യാമഹ സർവേ വയമതഃ പരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. അപ്പൊ ഇത് ആത്മാവിന്റെ പ്രത്യേകതയെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നമ്മൾ മനസ്സിലാക്കണം, ഇപ്പൊ നമുക്ക് എത്രയോ പേരുണ്ടല്ലേ, നമ്മളിപ്പോ പറയുമ്പോൾ ആത്മാവുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ശരീരമല്ല ആത്മാവെന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല. കാരണം ആത്മാവിന് എന്താണ് തെളിവ്, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും ചോദിക്കും അല്ലെ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഓരോ ജന്മങ്ങൾ എടുക്കുന്ന എന്താണ്, അതല്ലേ തെളിവ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ എത്രയോ ജന്മങ്ങൾക്ക് കൊണ്ട് നമ്മൾ സമ്പാദിച്ച പാപപുണ്യത്തിന്റെ ഫലമാണ് ഇന്ന് നമുക്ക് ഓരോ ജന്മങ്ങൾ കിട്ടുന്നത്. അതനുസരിച്ച് അടുത്ത ജന്മം കിട്ടും. അപ്പൊ ഇതൊക്കെ വെറുതെ കിട്ടുന്നതാണോ? അല്ല, നമ്മൾ ചെയ്യുന്ന കർമ്മമുണ്ട്. അപ്പൊ നമ്മൾ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, ഇനി എത്രയോ കഴിയാനിരിക്കുന്നു, നമുക്കറിയില്ല. പക്ഷെ ഇപ്പൊ മാത്രം നമുക്ക് ഓർമ്മയുണ്ട്, ഈ ജന്മത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടെന്ന് മാത്രം. അതാ ഭഗവാൻ പറയുന്നത്. കാരണം എന്താണ്, ഭഗവാന്റെ അംശമായി കഴിഞ്ഞാല് നമ്മൾ എന്നും സനാതനമാണ്. അതുകൊണ്ടാ പറയുന്നത് മമൈവാംശോ ജീവഭൂത. ഭഗവാന്റെ അംശമാണ് മമൈവാംശോ ജീവഭൂത. അതെന്താ, ഈ സനാതനമാണ് നമ്മുടെ ഈ എന്താ പറയുക, ജീവാത്മാക്കൾ സനാതനമാണ്. ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മൾ ഇല്ല എന്നുള്ള ഒരു കാലം ഉണ്ടായിട്ടില്ല. ഇനി അതേപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരെല്ലാം ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. അപ്പൊ അവരില്ലാതാകുന്നുമില്ല. ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്, ഇനിയിപ്പോ നീ അവരെ വധിച്ചു എന്നും പറഞ്ഞ് അവരില്ലാതാകുന്നില്ല. കാരണം എന്താണ്, ആത്മാവാണ്. നീ വധിക്കുന്നത് ആ പുറമേ കാണുന്ന ശരീരം മാത്രം, പക്ഷെ ആ ഉള്ളിൽ എന്താണ്, ആത്മാവുണ്ട്. അതില്ലാതാക്കാൻ ആരെ കൊണ്ടും കഴിയുന്നില്ല. അതാണ് ഇവിടെ ഭഗവാൻ അർജുനനെ മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പൊ സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ. അപ്പൊ ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും അതേപോലെ തന്നെ എന്താണ്, പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള എല്ലാ രാജാക്കന്മാരും എന്താണ്, ശാശ്വതമായ വ്യക്തികൾ തന്നെയാണ്. അവരാരും മുൻകാലത്ത് എന്താ പറയാ, ജീവിക്കാത്തവരോ മേലിൽ ഇനി ശാശ്വതത്വം നഷ്ടപ്പെട്ടവരോ അല്ല. അവരാരും ഒരു കാലത്ത് ജീവിച്ചിട്ടില്ല എന്നും അല്ല, ഇനിയിപ്പോ അവർക്ക് ശാശ്വതത്വം നഷ്ടപ്പെടുമെന്നില്ല. കാരണം എന്താണ്, അവര് യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാലും ആ ആത്മാവ് സനാതനമാണ്, ശരീരം മാത്രമേ അവിടെ നഷ്ടപ്പെടുന്നുള്ളൂ. അത് ഭാവിയിലും നിലനിൽക്കുകയും ചെയ്യും. അപ്പൊ ആത്മാവ് ഒരു തരത്തിലും മാറുന്നില്ല, ആത്മാവ് അതേപോലെ ഉണ്ടാവും. ആ ശരീരം ത്യാഗം ചെയ്തു എന്ന് മാത്രം. അതിനാൽ ആരെക്കുറിച്ചും നീ ദുഃഖിക്കേണ്ടതില്ല. ഭഗവാൻ അത് അർജുനനും അത് ആത്മജ്ഞാനം കൊടുക്കാണ്, ഭഗവാൻ മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതാണ് ഈ കാര്യങ്ങളൊക്കെ ഭൗതികമായിട്ട് ഇന്ദ്രിയ സുഖങ്ങളിൽ ഏർപ്പെടുന്ന ആൾക്കാർക്ക് എന്താണ്, ഈ കാര്യങ്ങൾ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ഭൗതിക പാണ്ഡിത്യം കൊണ്ടൊന്നും ഭഗവാന്റെ കാര്യങ്ങളോ ആത്മീയ ജ്ഞാനം ഒന്നും നമുക്ക് നേടാൻ കഴിയില്ല. നമുക്ക് എന്താണ്, അത് ഭഗവാനിൽ സമർപ്പിച്ച് നമ്മൾ ആ പൂർണ്ണമായ സമർപ്പണാബോധം ഉണ്ടെങ്കിൽ മാത്രമേ ആത്മീയ ജ്ഞാനം നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവത് ഭക്തന്മാർ എന്താണ്, അവര് ഭഗവാനെ എല്ലാ രീതിയിലും സമർപ്പിച്ച ആൾക്കാരാണ്. അപ്പൊ അവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് പോലെ മരണശേഷം എന്താണ്, മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ഇവിടെ എന്താണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമല്ലേ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്ന ആത്മാവിനെ കുറിച്ച് പറയണം. അതായത് ശരീരസ്ഥനായ ആത്മാവ്, ഞാൻ പറഞ്ഞു നമ്മുടെ ഈ ആത്മാവിന് എന്താണ്, അതിനൊരു ശരീരം വേണം പ്രവർത്തിക്കാൻ അല്ലെ. ഇപ്പൊ ഒരു വണ്ടിയിൽ എല്ലാം ഇന്ധനം ഉണ്ടെങ്കിലും അതിനെ ചലിപ്പിക്കാൻ എന്താണ്, ഡ്രൈവർ വേണം. അതുപോലെ ഈ ശരീരം, കാണുന്ന ഈ ശരീരത്തെ അതിനെ സംസാരിപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനൊക്കെ വേണമെങ്കിൽ ഉള്ളിൽ ആരോ വേണം, ആത്മാവ് വേണം. അപ്പൊ ആത്മാവില്ലെങ്കിൽ ആ ശരീരത്തിന് യാതൊരു വിലയുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ശരീരസ്ഥനായ ആത്മാവ്. ആത്മാവ് ഇപ്പൊ മനുഷ്യ ശരീരം മാത്രമല്ല, അത് പക്ഷിയുടെ ആയാലും മൃഗത്തിന്റെ ആയാലും ഏതിന്റെ ആയാലും അത് ശരീരസ്ഥനാണ്. അത് ഓരോ ശരീരങ്ങളിൽ ചെല്ലുന്നുണ്ട്. ഇപ്പൊ എന്റെ ശരീരത്തിലുള്ള ആത്മാവ് നാളെ അത് മരിച്ചു കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ അത് വേറൊരു ശരീരം സ്വീകരിക്കും. അത് മൃഗത്തിന്റെ ആവാ, പക്ഷിയുടെ ആവാ, എന്തു ആവാം. അപ്പൊ അത് ശരീരസ്ഥനായ ആത്മാവ് വീണ്ടും. അപ്പൊ ആ ശരീരത്തിനനുസരിച്ച് ഇന്ദ്രിയങ്ങൾ അതിനുണ്ടാവും, അതിനനുസരിച്ച പ്രവർത്തനങ്ങൾ അതിന് ഉണ്ടായിരിക്കും. അങ്ങനെ മാത്രം. അപ്പൊ അതാണ്. അപ്പൊ ഈ ആത്മാവ് എന്താ ചെയ്യുന്നത്, ഉള്ളിലിരിക്കുന്നുണ്ട്. പക്ഷെ ശരീരത്തിന് മാത്രം നമുക്ക് മാറ്റങ്ങൾ കാണാം അല്ലെ. നമുക്കിപ്പോ എന്താണ്, ശരീരം എങ്ങനെ മാറുന്നത്, ആദ്യം ബാല്യകാലം ഉണ്ടായിരിക്കും, ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് പോകും, യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക്, ഇങ്ങനെ ശരീരം ഇങ്ങനെ മാറുകയാണ് അല്ലെ. ഒരേ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളാണ് നമ്മൾ കാണുന്നത്. ആ ശൈശവം, ബാല്യ, കൗമാരം, യൗവനം, വാർദ്ധക്യം, ഇതൊക്കെ ഒരേ ശരീരത്തിൽ
സംഭവിക്കുന്നതാണ്. അപ്പൊ ഇത്രയൊക്കെ മാറ്റം സംഭവിക്കുമ്പോഴും മാറാത്ത ഒന്ന് എന്താണ്? ആ ശരീരത്തില് ആത്മാവ് അല്ലെങ്കിൽ ദേഹി, നമ്മൾ ദേഹി എന്ന് പറയും, ആത്മാവ്. ആ യജമാനനാണ്, ഈ ശരീരത്തിന്റെ യജമാനനാണ്, ഉള്ളിലിരിക്കുന്നുണ്ട്. അതൊരു തരത്തിലും മാറുന്നില്ല. അതെന്താ ചെയ്യുന്നത്? ഈ ശരീരം അതിന്റെ ആ ഉപയോഗശൂന്യമാകുമ്പോൾ എന്താണ്, ആ ശരീരത്തിന്റെ ആയസ് തീരുമ്പോ എന്താണ്, ആ ശരീരം വിടാണ്, ത്യാഗം ചെയ്യാണ്. എന്നിട്ട് വേറൊരു ശരീരത്തിന് വേണ്ടി അത് കാത്തിരിക്കും. എന്നിട്ട് വേറൊരു ശരീരത്തിലേക്ക് അത് കയറും. അപ്പൊ അവിടുന്ന് വീണ്ടും അങ്ങനെ അങ്ങനെ ഇത് ഓരോ ശരീരമായിട്ട് ഇങ്ങനെ മാറ്റങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ അല്ലാതെ ശരീരത്തിന് മാറ്റം വരുമ്പോൾ ആത്മാവിന് യാതൊരു മാറ്റവും ഇല്ല. സമചിത്തനായ ഒരാൾക്ക് എന്താണ്, അതാണ് ധീരസ്തത്ര നമുഹ്യതി. ഭഗവാൻ പറയുന്നു, ധീരനായ ഒരാള്, സമചിത്തനായ ഒരു വ്യക്തിക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. ആ വ്യക്തിക്ക് നല്ല ബോധം ഉണ്ടാവും. അതായത് ഈ ആത്മാവിന് യാതൊരു മാറ്റമില്ല. ആത്മാവ് ഉടുപ്പ് മാറുന്നത് പോലെ ശരീരങ്ങളെ മാറി മാറി അത് പോകുന്നുണ്ട്. അല്ലാതെ ഈ ശരീരത്തിന് നമുക്ക് അതുകൊണ്ടാണ് വാല്യൂ അല്ലെങ്കിൽ ശരീരത്തിന് മൂല്യം കൽപ്പിക്കാൻ പാടില്ല. കാരണം ഇന്നല്ലെങ്കിൽ അത് നശിക്കാവുന്ന ഒന്നാണ് ശരീരം. ഇവിടെ പറയുന്നു ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തയുള്ള ഒരാളെന്ന് നമുക്ക് പറയാം. ഒരാൾ ധീരൻ എന്ന് നമ്മൾ വിളിക്കണമെങ്കിൽ അദ്ദേഹത്തിന് എന്താണ് വേണ്ടുന്ന ക്വാളിറ്റി, ഗുണം എന്താണ്? അതായത് അദ്ദേഹത്തിന് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം എന്താണ് ജീവാത്മാവ്, ആ ജീവാത്മാവിന്റെ ആത്മീയ പ്രകൃതി എന്താ. നമുക്കറിയാലോ, അധ്യാത്മ എന്ന് പറഞ്ഞ എന്താണ്? ജീവാത്മാവിന്റെ ശാശ്വത പ്രകൃതിയെ നമ്മൾ അധ്യാത്മ എന്ന് വിളിക്കുന്നു. അപ്പൊ ആ ജീവാത്മാവിന്റെ ആത്മീയ പ്രകൃതി എന്താണ്? പരമാത്മാവ് ആരാണ്? ഈ ഭൗതിക പ്രകൃതി എങ്ങനെയാണ് അത് അതിൻ്റെതായ ജോലി ചെയ്യുന്നത്? അതിൽ 3 ഗുണങ്ങൾ എങ്ങനെയാ വരുന്നത്? ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ഒരു വ്യക്തിയെ നമ്മൾ ധീരൻ എന്ന് വിളിക്കും. അതെന്താണ്? അദ്ദേഹത്തിന് സമചിത്തം ഉണ്ടായിരിക്കും. കാരണം ദുഃഖത്തിലും സുഖത്തിലും ഒരുപോലെ, കാരണം അറിയാം ഇതെല്ലാം ഓരോ അവസ്ഥകളാണ് എന്നുള്ള ആ ബോധം ഉണ്ടായിരിക്കും. അതാണ് ധീരൻ. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമങ്ങളെ പറ്റി വ്യാമോഹം ഉണ്ടാവില്ല. അതായത് ഇപ്പൊ എനിക്ക് വയസ്സായി, എനിക്ക് വാർദ്ധക്യം വന്നു, നമുക്ക് നിർത്താൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റില്ല. ഇപ്പൊ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ ഓരോ വളർച്ചകൾ ഇങ്ങനെ അല്ലേ, നമുക്ക് ഓരോ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. 6 മാറ്റങ്ങൾ ശരീരത്തിൽ വരുന്നുണ്ട്. എന്താണ്? നമ്മൾ ജനിക്കുന്നു, നമ്മൾ വളരുന്നു, കുറച്ചു കാലം അത് സ്ഥിതി ചെയ്യുന്നു, പിന്നെ പ്രത്യുൽപാദനം ചെയ്യുന്നു, പിന്നെ ക്ഷയിക്കുന്നു, പിന്നെ മരണം. ഇങ്ങനെയുള്ള 6 മാറ്റങ്ങൾ ശരീരത്തിന് വരുന്നുണ്ട്. പക്ഷെ ആത്മാവിന് യാതൊരു മാറ്റവും വരുന്നില്ല. അപ്പൊ ഈ പരിണാമങ്ങളെ കുറിച്ച് ചിന്തിച്ചിട്ടൊന്നും ഒരു ധീരനായ വ്യക്തി വിഷമിക്കില്ല. അദ്ദേഹത്തിന് വ്യാമോഹവും ഉണ്ടാകില്ല. വ്യാമോഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ കുറിച്ചുള്ള തെറ്റായ മിഥ്യാബോധം അദ്ദേഹത്തിന് ഉണ്ടായിരിക്കില്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവതികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. എന്താ ഇവിടെ പറയുന്നത്? അദ്വൈത സിദ്ധാന്തം എന്താ പറയുന്നത്? അതായത് അഹം ബ്രഹ്മാസ്മി, അതായത് ഞാനും നമ്മൾ ശരിയാണത്. നമ്മൾ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോൾ എന്താണ്? ഞാനൊരു കാണുന്ന ശരീരമല്ല, ഞാൻ ആത്മാവാണ്. കറക്റ്റ് ആണ്. പക്ഷെ ഈ അദ്വൈത സിദ്ധാന്തം എന്ന് പറയുമ്പോൾ എന്താണ്? അദ്വൈത എന്ന് പറയുമ്പോൾ അവിടെ രണ്ടില്ല. അപ്പൊ നമ്മളും ഒന്നാണ്, നമ്മളും ചൈതന്യമാണ്, ഭഗവാനും ചൈതന്യമാണ്. അപ്പൊ ഈ ചൈതന്യം ആ ചൈതന്യത്തിൽ ലീനമായി പോകും. അങ്ങനെയല്ല, അങ്ങനെ ഒരു സിദ്ധാന്തം, അതാണ് പറയുന്നത് അദ്വൈത സിദ്ധാന്തം. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ഈ ജീവാത്മാവിനെ നമുക്ക് തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്നുള്ള സത്യമാണ്. എന്നിരിക്കെ പക്ഷെ ഈ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. കാരണം നമ്മൾ എന്നും അണു ആത്മാവാണ്, ഭഗവാൻ എന്നും വിഭു ആത്മാവാണ്. ഗുണത്തിൽ ഒന്നും അളവിൽ വ്യത്യാസം, അതെന്നും എന്നും അതേപോലെ ഉണ്ടായിരിക്കും. ഭഗവാൻ വേറെ തന്നെയാണ്. നമുക്ക് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം ചെറിയ തോതിൽ നമുക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ ആ ഭഗവാന് നമ്മൾ അളവിൽ ഒന്നാകാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാൻ എന്നും യജമാനൻ, നമ്മൾ എന്നും സേവകർ. ആ ഒരു നിത്യമായിട്ടുള്ള ആ ബന്ധം അതുപോലെ തന്നെ തുടരുക ചെയ്യും. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം എങ്ങനെയാണ്? ഇപ്പൊ നമുക്ക് വെള്ളത്തിലെ ആകാശത്തിന്റെ പ്രതിബിംബം കാണുമ്പോൾ അവിടെ എന്താണ്? സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും എല്ലാം ഉൾക്കൊള്ളുന്നു അല്ലെ. ആ വെള്ളത്തിൽ നമുക്ക് കാണുമ്പോൾ ആകാശത്തിൽ എന്താണ്? സൂര്യൻ ഉണ്ടെങ്കിൽ സൂര്യനെ കാണാം, ചന്ദ്രൻ ഉണ്ടെങ്കിൽ ചന്ദ്രനെ കാണാം, ചന്ദ്രന്റെ കൂടെ എന്താണ്? പല നക്ഷത്രങ്ങളെയും നമുക്ക് കാണാം. അപ്പൊ നക്ഷത്രങ്ങളെല്ലാം ജീവാത്മാക്കളെ പോലെയാണ്. അപ്പൊ ജീവാത്മാക്കള് പലതുമുണ്ട്. പക്ഷെ പരമാത്മാവിനെ ആണെങ്കിൽ നമുക്ക് സൂര്യനോടോ ചന്ദ്രനോടോ ഉപയോഗിക്കാം. സൂര്യൻ ഒന്നാണ്, ചന്ദ്രനും ഒന്നാണ്. അതേപോലെ തന്നെ ഭഗവാൻ ഒന്നാണ്. ഭഗവാന്റെ സമമായിട്ട് നിൽക്കാനോ ഭഗവാനിൽ ശ്രേഷ്ഠരായി നിൽക്കാനോ ഉത്കൃഷ്ടനായി നിൽക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. അതുകൊണ്ട് ഭഗവാൻ അസമൗർധ്വ എന്ന് പറയും ഭഗവാനെ നമ്മള്. അപ്പൊ നമ്മൾ വേറെ തന്നെയാണ്. എന്നും ജീവാത്മാക്കള് ഭഗവാന്റെ സേവകന്റെ സ്ഥാനം തന്നെയാണ്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. എന്താണ്? ഭഗവാൻ നമ്മളെ സഹിക്കാൻ പഠിപ്പിക്കുകയാണ്. അതായത് കൃഷ്ണൻ അർജുനൻ പറഞ്ഞില്ലേ, ഭൗതിക സുഖാനുഭവങ്ങൾ, അതിനുള്ള ഉത്തരമാണ് ഇപ്പൊ ഭഗവാൻ കൊടുക്കുന്നത്. എന്ത് സുഖം കിട്ടും എനിക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറയാണ്, മാത്ര സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണാസുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യാസ്താം സ്ഥിതിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖ ദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും വിഗതികളെ പോലെ എത്രേ ഇത് ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാള് പഠിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞു എന്താണ്?
എന്താണ് ഭഗവാൻ പറയാണ്, സുഖമായാലും ദുഃഖമായാലും ഓരോ ക്ഷണികങ്ങളായ അവസ്ഥകളാണ്. ഇന്ന് സുഖമാണെങ്കിൽ നാളെ അത് ദുഃഖമായി തീരും, ഇന്ന് ദുഃഖമാണെങ്കിൽ നാളെ സുഖമായി. നമുക്ക് ഇന്ന് ഈ പ്രപഞ്ചത്തിൽ ഒരാളെയും കാണാൻ പറ്റില്ല. അതായത് ഞാൻ ജനിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ വളരെ സുഖത്തിലാണ്, എനിക്ക് ദുഃഖം എന്താണെന്ന് അറിയില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം എന്താണ്, എല്ലാവരുടെ ജീവിതത്തിലും ദുഃഖമുണ്ട്. അതേപോലെ ഞാൻ വെറും സന്തോഷത്തിൽ അല്ലെ ദുഃഖത്തിലാണ്, എനിക്ക് സന്തോഷം എന്താന്നേ അറിയില്ല എന്ന് പറയുന്ന വ്യക്തികളും ഇല്ല. കാരണം എന്താണ്, രണ്ടും അവസ്ഥകളാണ്, രണ്ടും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സുഖം ഉണ്ടെങ്കിൽ അത് ദുഃഖം, ദുഃഖം ഉണ്ടെങ്കിൽ സുഖം. അപ്പൊ ഇത് മാറി മാറി വരും. എങ്ങനെയാണ് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, ഓരോ വർഷത്തിലും നമ്മൾ എന്താ കാണുന്നത്, ഈ കാലാവസ്ഥകൾ എങ്ങനെയാണ്, അത് മാറുന്നുണ്ട് അല്ലെ. ഇപ്പൊ വേനൽക്കാലാണെങ്കിൽ അത് മഞ്ഞുകാലമായി, പിന്നീട് വേനൽക്കാലം കഴിഞ്ഞു മഞ്ഞുകാലം കഴിഞ്ഞു, അല്ലെങ്കിൽ പിന്നെ മഴക്കാലം, എന്നിങ്ങനെ കാലാവസ്ഥകൾ മാറുന്നത് പോലെ ഈ അവസ്ഥകളും, ഇതൊക്കെ അവസ്ഥകളാണ്, ക്ഷണികങ്ങളാണ്. കാരണം എന്താണെന്നറിയോ, ഞാൻ സുഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് സുഖമായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ ഞാൻ ഒരുപാട് ദുഃഖത്തിലാണെങ്കിൽ അത് മറ്റുള്ളവരുടെ ദുഃഖമായിക്കൊള്ളണമെന്നില്ല. കാരണം എന്താണ്, വ്യക്തിഗതമാണ്. ഓരോരുത്തരുടെയും സുഖവും ദുഃഖവും വ്യക്തിഗതമാണ്. അപ്പൊ വ്യത്യാസമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഇതൊക്കെ ക്ഷണികങ്ങളായ അവസ്ഥകളാണ്. ഇത് ഭഗവാൻ എന്താ പറയുന്നത്, ഇത് നമ്മുടെ ആ കാലാവസ്ഥകളെ സഹിക്കുന്നത് പോലെ നമ്മൾ ഈ അവസ്ഥകളെ സഹിക്കാൻ പഠിക്കണം. നമ്മൾ സഹിക്കാൻ പഠിക്കണം എന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു വൃക്ഷം എങ്ങനെയാണ് അത് നിൽക്കുന്നത്, എല്ലാ അവസ്ഥകളിലും, എല്ലാ കാലാവസ്ഥ മാറുമ്പോൾ ആ മാറ്റങ്ങളിലൂടെ അത് കടന്നു പോകുമ്പോഴും ആ വൃക്ഷം എന്താണ്, നിശ്ചലമായി നിൽക്കുന്നു. ഒരു തരത്തിലും അതിന് യാതൊരു ഇതുണ്ടാവില്ല, വ്യത്യാസം ഉണ്ടായിരിക്കില്ല. അതുപോലെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു വന്നിട്ടും അതന്നെ പറഞ്ഞ്, അതാണ് തരോരിവ സഹിഷ്ണുന തൃണാദപി സുനീചേന തരോരിവ സഹിഷ്ണുന. അതായത് ഒരു വൃക്ഷത്തെ പോലെ സഹിഷ്ണുത പഠിക്കണം നമ്മൾ എന്നാണ് പഠിപ്പിക്കുന്നത്. ഭഗവാൻ ഇതിലും അതാണ് പഠിപ്പിക്കുന്നത്. അർജുനനെ എന്താ പറയാ, സംബോധന ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് പേരുകളും ഇവിടെ പ്രാധാന്യം അറിയിക്കുന്നു. ഏതാണ്, കൗന്തേയ. അർജുനൻ എന്താണ് പറയുന്നത്, കൗന്തേയ, കുന്തി പുത്രനാണ് കൗന്തേയ എന്ന പദം മാതൃഭാഗത്തുള്ള ആ ഒരു രക്തബന്ധത്തെ കാണിക്കുന്നു. അപ്പൊ അമ്മയുടെ സൈഡ് വരുമ്പോ ഭഗവാൻ എന്താണ് അർജുനനെ വിളിക്കുന്നത്, കൗന്തേയ. പക്ഷെ അച്ഛന്റെ സൈഡ് എടുത്ത് പറയുമ്പോ ഭഗവാൻ എന്താണ്, ഭാരത. കാരണം എന്താണ്, ഭാരതൻ, അതായത് ഭരതൻ എന്ന ആ ഒരു ചക്രവർത്തിയുടെ ആ എന്താ പറയാ വംശപാരമ്പര്യയിൽ വരുന്നതാണ് നമ്മുടെ ഈ പാണ്ഡവന്മാർ. അതുകൊണ്ടാണ് ഭാരത എന്ന് വിളിക്കുന്നത്. അപ്പൊ അത്രയും നല്ല ഒരു കുടുംബ മഹിമ ഉണ്ട്, അത്രയും നല്ല കുടുംബത്തിന് അന്തസ്സുള്ള ഒരു കുടുംബത്തിലാണ് അർജുനൻ ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ പിതാവിന്റെ ഭാഗത്ത് നിന്നുള്ള മഹാത്മ്യത്തെ കുറിച്ച് പറയുമ്പോൾ ഭഗവാൻ ഭാരത, അല്ലെങ്കിൽ അമ്മയുടെ സൈഡ് പറയുമ്പോൾ കൗന്തേയ എന്നൊക്കെ സൂചിപ്പിക്കുന്നത്. ആ മഹനീയ പൈതൃകം, ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഒരു ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ മനഃപൂർവ്വം കൗന്തേയ ഭാരത എന്നൊക്കെ പറയുമ്പോ എന്താണ്, ഓർമ്മിപ്പിച്ചു കൊടുക്കാണ് അർജുനനോട്, നീ സാധാരണ വ്യക്തിയല്ല, നിന്റെ കുടുംബ പാരമ്പര്യം ഉണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയല്ലേ, ഒരു നല്ലൊരു പേര് കേട്ട കുടുംബത്തിലെ മക്കളൊക്കെ ആ കുടുംബത്തിന്റെ പേര് നശിപ്പിക്കുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് പറയില്ല, അയ്യോ നിന്റെ അച്ഛനും അമ്മയൊക്കെ എത്ര നല്ല കുടുംബമായിരുന്നു, നീ എന്താ ഇങ്ങനെ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. അപ്പൊ സാധാരണയായിട്ട് അതേപോലെ തന്നെ ഇവിടെ ഭഗവാനും പറയണേ, എത്ര നല്ല കുടുംബമാണ് നിന്റെ കൗന്തേയ. അമ്മയുടെ സൈഡ് നോക്കിയാലും അച്ഛന്റെ സൈഡ് നോക്കിയാലും അത്രയും കുടുംബത്തിന് അന്തസ്സുള്ള കുടുംബമാണ്, കുടുംബത്തിന്റെ അതിൻ്റെതായ മഹനീയ ഒരു പൈതൃകമുള്ള കുടുംബമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുക, അത് ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക് അർജുനനെ, കൗന്തേയ ഭാരത എന്ന് പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അത്രയും ഒരു നല്ല കുടുംബത്തിൽ ജനിച്ച ആ ഒരു എന്താ കുടുംബത്തിന്റെ അന്തസ്സിനെ അർജുനൻ കളയാൻ പറ്റില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ് ഭഗവാൻ. യം ഹീനാവ്യസയന്ത്യേതേ പുരുഷം പുരുഷർഷഭാ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ, അർജുനെ പറയാ പുരുഷന്മാരിൽ ഉത്തമനായ നരോത്തമ. നര എന്ന് പറഞ്ഞ മനുഷ്യൻ. അപ്പൊ മനുഷ്യരിൽ ഉത്തമനായവനെ സുഖ ദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹൻ തന്നെയാണ്. കാരണം എന്താണ്, ഈ സുഖ ദുഃഖം എന്ന് പറയുന്നത് ദ്വന്ദ്വങ്ങളാണ്. നമ്മൾ പറഞ്ഞില്ലേ, ലാഭം നഷ്ടം, ജയം തോൽവി, സന്താപം സന്തുഷ്ടി, സുഖം ദുഃഖം, ഇതൊക്കെ എന്താണ്, തണുപ്പ് ചൂട്, ഇങ്ങനെയുള്ളതൊക്കെ എന്താണ്, നമ്മുടെ ദ്വന്ദ്വങ്ങളാണ്. അപ്പൊ ഈ ദ്വന്ദ്വങ്ങളിൽ നമ്മൾ ഒരു തരത്തിൽ, അതായത് സുഖം വന്നാലും അതേ അവസ്ഥ, അതിൽ ആഹ്ലാദിക്കാതെ, ദുഃഖം വരുമ്പോൾ അതിൽ ദുഃഖിക്കാതെ, നമ്മൾ പറയുന്നില്ലേ, ഒരു ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ആ സുഖത്തിൽ സന്തോഷിക്കുന്നുമില്ല, എന്നാൽ ദുഃഖം വരുമ്പോൾ ദുഃഖിക്കുന്നുമില്ല. അപ്പൊ സമനില. ഇങ്ങനെ ചെയ്യുന്ന വ്യക്തിക്ക് എന്താണ്, മോക്ഷത്തിന് അർഹത ഉണ്ടെന്ന് ഭഗവാൻ പറയാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖ ദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹൻ തന്നെയാണ്. അപ്പൊ ഒരു ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം എന്താ, അത് നമുക്ക് അറിയണം. എന്താണത്, ഞാൻ വരും മനുഷ്യജീവിതം കിട്ടി, ഞാൻ ഇത് വെറുതെ പക്ഷി മൃഗാദികളെ പോലെ ഇവിടെ വന്ന് 4 കാര്യങ്ങൾ മാത്രം ചെയ്ത് ധർമ്മം എന്താ എന്ന് മനസ്സിലാക്കാതെ ഞാൻ പോയി കഴിഞ്ഞാൽ എന്താണ് വ്യത്യാസം നമുക്കും അവർക്കും? അതാണ് പക്ഷി മൃഗാദികൾക്ക് ചെയ്യാൻ പറ്റാത്തത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. എന്താണത്? ധർമ്മം
ധർമ്മമാണ്. അത് ചെയ്യുമ്പോഴാണ് നമ്മൾ അവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. കാരണം എന്താണ് ധർമ്മം? അത് നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയാണ് ധർമ്മം. ഈ ധർമ്മം ആചരിക്കുമ്പോഴാണ് നമുക്ക് ഈ ആത്മാവ് എന്താ, ആത്മാവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് വരിക. അല്ലെങ്കിൽ നമ്മൾ എന്താണ്, അവരെ പോലെ തന്നെ 4 കാര്യങ്ങളും ചെയ്യും. ഭക്ഷണം കഴിക്കുക, പ്രത്യുൽപാദനം ചെയ്യുക, കടന്നുറങ്ങുക, പിന്നെ എന്താണ് നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രതിരോധനം. ഇത്ര മാത്രമേ ഉള്ളൂ നമുക്കുണ്ടാവുക. അതല്ല നമുക്ക് ഭഗവാൻ അതുകൊണ്ടല്ല നമ്മുടെ ജീവിതം തന്നിട്ടുള്ളത്. നമ്മുടെ ഒരു ആ ആത്മാവിന്റെ ഔന്നത്യം നമ്മൾ മനസ്സിലാക്കണം. ഈ ഇങ്ങനെയുള്ള നിശ്ചയദാർഢ്യമുള്ളവൻ, ഇത് നമ്മൾ ഇന്ന് പഠിച്ചു നാളെ അതിനെ വിട്ടു, അങ്ങനെയല്ല. നമുക്ക് ആ ഒരു നിശ്ചയദാർഢ്യം വേണം. ആ വഴി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ മുന്നോട്ട് പോകാനുള്ള ആ നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കണം. സുഖ ദുഃഖങ്ങളെ ഒരേപോലെ നമ്മൾ സഹിക്കാനും പഠിക്കണം. ഇങ്ങനെ ഒരു കഴിവുള്ള ആ വ്യക്തി എന്താണ്, തീർച്ചയായും മുക്തിക്ക് അർഹൻ തന്നെയെന്ന് ഭഗവാൻ പറയുന്നു. നാസ്തോ വിദ്യത്തെ ഭാവോ നാഭാവോ വിദ്യത്തെ സതഃ ഉഭയോരപി ദുഷ്ടോന്ത സത്വൻ ഉഭയോരപി ദുഷ്ടോന്തസ് ത്വനയോസ്തത്വദർശിഭിഹി. ഇല്ലാത്തതായത് ഒന്നിനെ, അതായത് നമുക്ക് നിലനിൽപ്പില്ല. എന്താണ് ഈ ഭൗതിക ശരീരം? എങ്ങനെയാണ് അതിന് നിലനിൽപ്പില്ല? അതിന് ഒരു സമയം ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവും. ഇത്ര സമയം വരെ ഈ ശരീരം ഭൂമിയിൽ നിൽക്കും എന്നുള്ളത് ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാവും. അതിന്റെ മുകളിൽ ഒരു നിമിഷം പോലും, ഒരു സെക്കൻഡ് പോലും ആർക്കും ഇവിടെ കൂടുതൽ നിൽക്കാൻ കഴിയില്ല. ഭഗവാന്റെ ആ തീരുമാനം അനുസരിച്ച് നമ്മളെല്ലാം ശരീരം ത്യാഗം ചെയ്തേ മതിയാവുള്ളൂ. അതിന് മുന്നേ നമുക്ക് സമയമുണ്ട്. എന്താണോ ചെയ്യേണ്ടത് അത് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പൊ സനാതനമായതിനെ, അതായത് ആത്മാവിനെ നാശമില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരീരത്തിന് നാശമുണ്ട്, എന്താ നമ്മുടെ ആത്മാവിന് നാശമില്ല. അത് സനാതനമാണ്, ശാശ്വതമാണ്. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവർ അത്ര. അപ്പൊ ഈ തത്വദർശികൾ എന്ന് പറയുമ്പോൾ എന്താണ്, അവർക്ക് ഈ തത്വം എന്ന് പറഞ്ഞ എന്താണ്, ഈ കാര്യങ്ങൾ, അതായത് ആത്മാവ് എന്താ, ശരീരം എന്താ, നശിക്കുന്നത് എന്താ, നശിക്കാത്തത് എന്താ, അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ, ഇതൊക്കെ എന്താണ് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, കണ്ടറിഞ്ഞവരാണ്. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചിട്ടുള്ളത്. വെറുതെ ഒരു പറയല്ല. തത്വദർശികൾ, നമ്മൾ അത് പറഞ്ഞില്ലേ കൃഷ്ണൻ, ജ്ഞാനിനസ് തത്വദർശിനഹ പറഞ്ഞു. 4:34 ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ജ്ഞാനിനഹ, അവർക്ക് ഒരുപാട് ജ്ഞാനമുണ്ട്. അവർ തത്വദർശിനഹ, അവർ സത്യത്തെ കണ്ടറിഞ്ഞ വ്യക്തികളാണ്. കണ്ടറിഞ്ഞത് കൊണ്ട് മാത്രമാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു വസ്തുത അംഗീകരിച്ചിട്ടുള്ളത്. വെറുതെ അംഗീകരിക്കല്ല, വെറുതെ പറയുന്ന കാര്യങ്ങളല്ല ഇത്. ശരീരം നശിക്കും, ആത്മാവ് നശിക്കുന്നില്ല. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. എന്താണ് ദ്രവ്യം എന്ന് പറഞ്ഞ? എന്താണ്? ജഡവസ്തുക്കൾ. ദ്രവ്യം എന്ന് പറഞ്ഞ എന്താണ്? ഭൗതിക പ്രപഞ്ചം. അത് ജഡവസ്തുക്കളെയാണ് നമ്മൾ ദ്രവ്യം എന്ന് പറയുന്നത്. അപ്പൊ ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസമാണിത്. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതും ആത്മാവ് ശാശ്വതവും അത്ര. ഇതാണ് ആ വ്യത്യാസം നമ്മൾ അറിയണം. ആത്മാവ് ശാശ്വതമാണ്, അത് ഒരിക്കലും മാറുന്നില്ല. പക്ഷെ ഈ ശരീരം എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്നു. അത് എന്താണ്? നശ്വരമാണ്. ഇത് ആത്മാവല്ല, ശരീരം നശ്വരമാണ്. അപ്പൊ അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോ അർജുനൻ ഒരു നിമിത്തം മാത്രമാണ്. അർജുനനെ ഭഗവാൻ നിമിത്തമാക്കിക്കൊണ്ട് എല്ലാ ജീവാത്മാക്കൾക്കും വേണ്ടിയിട്ടുള്ള ഉപദേശമാണ് ഇപ്പൊ ഭഗവാൻ തുടങ്ങാൻ പോകുന്നത്. ഈ ഭഗവത്ഗീത മനുഷ്യ കുലത്തിനുള്ളതാണ്. അത് ഇന്ന ആൾക്കാണ്, ഇന്ന ആൾക്കല്ല എന്നുള്ളതല്ല. ഭഗവാൻ നമ്മൾ മനുഷ്യരായി ജനിച്ചിട്ടുണ്ടോ, നമ്മൾ മനുഷ്യരായി നമ്മളെ കണക്കാക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ഇത് നമുക്കുള്ളതാണ്. അതാണ് ഭഗവാൻ അർജുനനെ ഒരു നിമിത്തമാക്കാണ് ഇവിടെ. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള ആ വ്യത്യാസം എന്താ പറയാ ബോധമുദിക്കുകയും ചെയ്യുമ്പോഴാണ് അജ്ഞത നശമിക്കുന്നത്. ഇപ്പോ നമ്മുടെ മനസ്സിലെല്ലാം നമുക്കൊരു അജ്ഞത ഉണ്ട്. എന്താണ് നമുക്ക് ഈ അജ്ഞത എന്ന് പറയുമ്പോൾ? അസുരന്മാരെ പോലെ സംശയങ്ങളുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്. അജ്ഞത എങ്ങനെയാണ്? ഇരുട്ടിനെ പോലെയാണ്. നമ്മൾ ഇരുട്ടിലാണ് ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് ആ വെളിച്ചം വേണ്ട. ആ വെളിച്ചം ആരാ തരുന്നത്? നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരുന്നത് ഗുരുക്കന്മാരാണ്. ഈ അജ്ഞത എങ്ങനെയാണ്? നമ്മളിപ്പോ എങ്ങനെയാണ് ഒരുപാട് ഭൗതികമായിട്ടുള്ള ആ പ്രതിസന്ധികളിൽ, ഒരുപാട് ജീവിത ദുഃഖങ്ങളിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ട്, ഒരുപാട് ജീവിത ക്ലേശങ്ങളുണ്ട് നമുക്ക്, അല്ലെ? പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ്? കാട്ടുതീ പോലെയാണ്. ഇപ്പൊ കാട്ടുതീ എങ്ങനെയാണ്? ആരെങ്കിലും പോയി കൊളുത്തുന്നുണ്ടോ? കാട്ടിൽ പോയിട്ട് കാട്ടുതീ അതെങ്ങനെയാണ്? അത് തനിയെ ഉണ്ടാകുന്നതാണ് ആ കാട്ടുതീ. അത് അണയ്ക്കണമെങ്കിൽ നമ്മുടെ പ്രയത്നം കൊണ്ട് സാധിക്കും? അത് ഇല്ല. പക്ഷെ മഴ മേഘങ്ങൾ വന്നു കഴിഞ്ഞാല് കാട്ടുതീ തനിയെ നിൽക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തില് നമ്മൾ അനുഭവിക്കുന്ന ഓരോ ക്ലേശങ്ങൾ എങ്ങനെയാണ്? കാട്ടുതീ പോലെയാണ്, തനിയെ ഉണ്ടാകുന്നതാണ്. നമ്മൾ ഏതൊക്കെയോ ജന്മത്തിൽ എന്തൊക്കെയോ ചെയ്തിട്ടോ നമ്മൾ നമുക്ക് ഓരോന്നും അനുഭവിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ ആ മഴ മേഘങ്ങളെ കൊണ്ടുവരുന്നത് ആരാണ്? ഗുരുക്കന്മാരാണ്. നമ്മുടെ ജീവിതത്തിലെ ആധ്യാത്മിക ഗുരു മഴ മേഘങ്ങളെ കൊണ്ടുവരും. നമ്മുടെ ജീവിതത്തിലെ ആ പ്രശ്നങ്ങളാകുന്ന ആ ഒരു തീനെ അണയ്ക്കാനായിട്ട്. അപ്പൊ നമുക്ക് ജീവിതത്തിൽ അത് മനസ്സിലാവണം. അതായത് പൂജ്യനും പൂജകനും,
രണ്ടാരാണ്? പൂജ്യൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ പൂജ്യനും പൂജകൻ ആരാണ്? നമ്മളാണ്. അപ്പൊ നമ്മൾ ഭഗവാനെ പൂജിക്കുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഭഗവാനാണ് നമ്മുടെ ആ സേവനങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. നമ്മൾ സേവനം അനുഷ്ഠിക്കുകയാണ്, ഭഗവാൻ അതിനെ സ്വീകരിക്കാനാണ്. ഇതിലെല്ലാം തമ്മിലുള്ള ശാശ്വത ബന്ധം എന്താണ്? അത് അങ്ങനെ തന്നെ നിലനിൽക്കും. അല്ലാതെ നമ്മളിപ്പോ മുക്തി കിട്ടി, നമുക്ക് മോക്ഷം കിട്ടി, നമ്മൾ ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി, ഇനിയിപ്പോ നമുക്കൊന്നും ജോലിയില്ല, ഞാനും ഭഗവാനും ഒന്നായി, അങ്ങനെയല്ല. നമ്മൾ നമ്മുടെ വ്യക്തിഗതമായ ആ ഒരു നമ്മുടെ ആ ഐഡന്റിറ്റി എന്ന് പറയും, നമ്മുടെ ആ ശാശ്വത പ്രകൃതിയെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്. അവിടെ പോയാലും വിശത്തേ തദനന്തരം ഭഗവാൻ പറഞ്ഞില്ലേ, സാമ്രാജ്യത്തിലേക്ക് പ്രവേശിച്ചാലും നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കും, ഭഗവാൻ ഭഗവാനായിട്ട്. അപ്പൊ ഭഗവാൻ യജമാനനും നമ്മുടെ സേവകർ. ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ, നമ്മുടെ ഉള്ളിലുള്ള ഈ അജ്ഞത ശമിക്കണമെങ്കിൽ, നമുക്ക് എന്താണ്, നമുക്ക് ഈ വ്യത്യാസം അറിയണമെങ്കിൽ നമുക്കൊരു ഗുരുവിനെ ആവശ്യമാണ്. പരമപുരുഷന്റെ ഈ കാര്യങ്ങളെല്ലാം ആക്കണമെങ്കിൽ, നമുക്ക് ആ ബോധം ഉദിക്കണമെങ്കിൽ നമുക്കൊരു ഗുരുവിനെ ആവശ്യമാണ്. അപ്പോഴാണ് നമ്മുടെ അജ്ഞത ശമിക്കുകയുള്ളൂ. അവിനാശീ തു തദ്വിദ്ധി യേന സർവമിദം തതം വിനാശം അവ്യയം അസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ഇവിടെ എന്താ പറയുന്നത്? ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. അപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, അർജുന മനസ്സിലാക്കൂ, ഈ ആ സത്ത എന്ന് പറഞ്ഞാല് ആത്മാവ് ശരീരത്തിൽ എങ്ങനെ, നമുക്കിപ്പോ ആത്മാവിന്റെ തെളിവ് എന്താണ്? അത് ശരീരത്തിൽ എങ്ങും എന്താണ്? അത് അവബോധത്തെ പോലെയാണ്. അത് എല്ലായിടത്തും. ഇപ്പൊ സൂര്യൻ ഉദിക്കുമ്പോ സൂര്യന്റെ പ്രകാശം ലോകമെമ്പാടും വെളിച്ചം പകർത്തുന്നത് പോലെ നമ്മുടെ ശരീരത്തിലെ ഹൃദയഭാഗത്ത് ഇരുന്നു കൊണ്ട് ആത്മാവ് എന്താണ്? ശരീരം മുഴുവനും പ്രകാശിപ്പിക്കുകയാണ്. എങ്ങനെ? ആ അവബോധം എന്ന രീതിയില്. അതാണ് പറയുന്നത്. അപ്പോ ആ സത്തയ്ക്ക് നാശമില്ല, അതൊരിത്തരത്തിലും നശിക്കുന്നതല്ല, നീ മനസ്സിലാക്കുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും തന്നെ സാധിക്കില്ല. ഈ കാര്യം അർജുനനെ ബോധിപ്പിച്ചു കൊടുക്കാണ്. കാരണം അർജുനൻ ചിന്തിക്കാണല്ലോ, ഇവരൊക്കെ കൊന്നാൻ എനിക്ക് പാപം കിട്ടുന്നു. അപ്പോ നീ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നീ കൊല്ലുമ്പോഴും ആ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ഉള്ളിലുള്ള ആത്മാവിനെ ആർക്കും തന്നെ വധിക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവ് എന്താണ്? ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. നമ്മൾ പറഞ്ഞു, അവബോധമാണ് തെളിവ്. ഇപ്പൊ നമ്മുടെ ഒരാള്, കാരണം അവബോധമില്ല, ആ ഉള്ളിലുള്ള എന്താ പറയാ, ആത്മാവ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ്? ആ വ്യക്തിയിൽ അവബോധം ഇല്ല. ആ വ്യക്തി എന്താണ്? വെറും ഡെഡ് ബോഡി ആയി കഴിഞ്ഞു, അല്ലെ? ഒന്നിനും കൊള്ളാത്ത ഒരു ശരീരമായി തീരും. അതാണ്. അപ്പൊ ആ സാന്നിധ്യം, ആത്മാവുണ്ട് ഒരു വ്യക്തിയുടെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ അവബോധമാണ് ഒരു തെളിവ് എന്നാണ് പറയുന്നത്. അപ്പൊ അപ്പൊ ആത്മാവിന്റെ സൈസ് ആണ് ഇപ്പൊ വീണ്ടും പറയുന്നത്. ആത്മാവിന്റെ സൈസ് എന്താണ്? മുടിയിഴത്തുമ്പിന്റെ 10,000 ഒരു അംശം മാത്രം വലിപ്പമുള്ള കണക്കറ്റ എന്താണ്? ആ ജീവാത്മാക്കളുണ്ട്. ഒരുപാട് ജീവാത്മാക്കൾ. എന്താണ് അതിന്റെ സൈസ്? നമുക്ക് കണ്ണിൽ എങ്ങനെ പോയാലും നമുക്ക് കാണാൻ കഴിയില്ല ആത്മാവിനെ. അതാണ് പറയുന്നത്, മുടിയിഴത്തുമ്പിന്റെ 10,000 ഒരു അംശമാണ് ആത്മാവ്. എന്താണ്? 10,000 ഒരു അംശം മാത്രം. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. ഇത് ആത്മീയ കണമാണ്. അതിന്റെ നേച്ചർ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സ്വരൂപം എന്ന് പറയുന്നത് ആത്മീയമാണ്. അവ നിരവധി ഉണ്ട് താനും. അത് നിരവധി ഉണ്ട് താനും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്ത ശരീരിണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദ്യുധ്യസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിന് നാശമുള്ളൂ. അപ്പൊ ഭഗവാൻ പറയാണ്, ആത്മാവിനെ നശിപ്പിക്കാൻ ആരെ കൊണ്ടും സാധിക്കില്ല. ഈ ഭൗതിക ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്. അപ്പൊ അപരിമേയനും നാശമില്ലാത്തവനുമാണ് ഈ ആത്മാവ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യും. അപ്പൊ ഭഗവാൻ വീണ്ടും അർജുനനെ പ്രേരിപ്പിക്കുകയാണ് യുദ്ധം ചെയ്യാൻ. അതാ എന്തുകൊണ്ടാണ്? അത് പറഞ്ഞു കൊടുക്കണം. നിന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക. ക്ഷത്രിയനാണ്, ധാർമ്മിക ബാധ്യത ആണ്. അധർമ്മം ജയിക്കാൻ പാടില്ല, ധർമ്മം ജയിക്കണം. അതുകൊണ്ട് നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ, നിനക്ക് ആത്മാവിനെ ഒന്നും വധിക്കാൻ സാധിക്കുകയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനോട്. അത് ശാശ്വതമാണ്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തി പോരുന്നു. അപ്പൊ എങ്ങനെയാണ് സൂര്യന്റെ പ്രകാശം പ്രപഞ്ചം മൊത്തം നിലനിർത്തുന്നത്, അതേപോലെ തന്നെയാണ് ഈ ആത്മാവാണ് നമ്മുടെ ആ ശരീരത്തിന്, ആത്മാവിന്റെ ആ തേജസ് ആണ് നമ്മുടെ ഭൗതികമായിട്ട് കാണുന്ന ഈ ശരീരത്തെ പുലർത്തി പോരുന്നത്. ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യത്തെ ഹതം ഉഭൗ തൗ വിജാനീതോ നായം ഹന്തി ന ഹന്യത്തെ. ജീവാത്മാവ് കൊല്ലപ്പെടുന്നുവെന്നോ ഇനി ആരെങ്കിലും കൊല്ലുന്നു എന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. അപ്പോ ആരെങ്കിലും ഇപ്പൊ ഒരാൾ വിചാരിക്കുകയാണ് ഞാൻ ജീവാത്മാവിനെ കൊല്ലുന്നു, ഇനിയിപ്പോ ആരെങ്കിലും അതിനെ കൊല്ലുന്നുവെന്നോ അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നെന്നോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ എന്താണ്? അവർ ജ്ഞാനിയല്ല. കാരണം ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. ആത്മാവ് ഒരാളെ കൊല്ലാനും പറ്റില്ല, മരിക്കാനും അത് പറ്റില്ല. അതാണ് പറയുന്നത്. അപ്പോ ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തു ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല. അതായത് ആത്മാവിനെ നമ്മൾ കൊല്ലുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ഹിംസിക്കാൻ അനുവാദമില്ല. അതായത് നമുക്കത് ശാസ്ത്രങ്ങൾ അനുവദിക്കുന്നില്ല. ഒരാളെ ജീവഹിംസയെ അത് പ്രോത്സാഹിപ്പിക്കുന്നുമില്ല.
നമുക്ക് ആത്മാവിനെ കൊല്ലാൻ സാധിക്കില്ല. പക്ഷെ എന്നും പറഞ്ഞ് നമ്മള് ജീവഹിംസയ്ക്ക് അത് ഒരു പ്രോത്സാഹനമല്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏതു ജീവിയാലും ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. അത് നമ്മൾ ഒരു തരത്തിലും മറ്റുള്ള ജീവിയെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല, ഹിംസിക്കാൻ പാടില്ല. അത് അനുവദനീയമല്ല. എന്താ പറയാ, ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. അപ്പൊ നമ്മൾ ഒരു പക്ഷേ ഈ ഭൗതികമായിട്ടുള്ള നിയമങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാം. പക്ഷെ ഭഗവാന്റെ ഒരു കർശനമായ നിയമങ്ങളൊക്കെ ഉണ്ട്, അതിൽ നമ്മൾ പെടും. അപ്പൊ നമുക്ക് അവിടെ കണ്ണു തെറ്റിക്കാൻ പറ്റില്ല. കാരണം ഭഗവാൻ ഉള്ളില് സാക്ഷിയായിട്ട് എല്ലാത്തിനും ഇരിക്കുകയാണ്, എല്ലാ കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കുകയാണ്. അപ്പോ അവന്റെ കണ്ണ് തെറ്റിച്ചുകൊണ്ട് നമുക്ക് ഒരു കാര്യം തന്നെ ചെയ്യാൻ സാധിക്കില്ല. ഏത് നിയമത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലും ഭഗവാന്റെ കണ്ണുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നുണ്ടെങ്കിലും അത് ആരുടെ അനുസരണമാണ്? അതായത് ഭഗവാന്റെ ഇച്ഛയിലാണ്. കാരണം എന്താണ്? ധർമ്മം ജയിക്കണം, അധർമ്മം ജയിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ആ യുദ്ധം അവിടെ ആവശ്യം വരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ സ്വന്തം ഇഷ്ടത്തിനൊന്നും അർജുനൻ ഇവിടെ യുദ്ധം ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ നിർത്താം, നാളെ നോക്കാം ബാക്കി ലോകങ്ങൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय. ഹരേ കൃഷ്ണ. നാളെ ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി മാതാജി മാതാജി. എന്തൊരു ആ, ക്ലാസ് മാതാജി, ഇത് കേട്ടിട്ട് ഞങ്ങൾ കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവത്തോട്. എന്താ മനസ്സിലായില്ല? എത്ര നല്ല ക്ലാസ് ആണ് ഇത് കേട്ടിട്ടേ മാതാജിക്ക് ഒന്നും കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പറയാ ഇത്. അതെ, ആത്മാവിന്റെ കാര്യമല്ലേ